हर हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे हरे कृष्ण कृष्ण माताजी, प्रभु जी। हरे कृष्ण माताजी, हरे कृष्ण प्रणाम എല്ലാവർക്കും. ഹരേ കൃഷ്ണ. हरे कृष्णा प्रणाम प्रभु जी। ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഒന്ന് രണ്ട് ദിവസമായി നമ്മൾ ചെറിയ ചെറിയ ഇഷ്യൂസ് കാരണം കൊണ്ട് 2-3 ദിവസത്തെ ക്ലാസ് പോയി. സോറി. ഹരേ കൃഷ്ണ. എന്തെങ്കിലും 1-2 പോയിന്റ്സുകൾ കയറി വന്ന ആ ടൈമിൽ അതാ പറ്റിപ്പോയത്. ഒരു ദിവസം സൂമിന്റെ ഇഷ്യൂ വന്ന്, ഇന്നലെ വേറെ എന്തോ സബ്ജക്റ്റ് വന്നു, അങ്ങനെ 3 ദിവസം പോയി നമ്മളെ. ഹരേ കൃഷ്ണ. സോറി. അപ്പോൾ നമുക്ക് പതുക്കെ പ്രാർത്ഥനയിലേക്ക് ഇറക്കാം. അതെന്താ വെച്ച് അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് ഇറക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, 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 ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകേ മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജലപദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാസിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജി ഗുരുദേവ് ജനതകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവരൊക്കെ വീഡിയോ ഓൺ ചെയ്തോളൂ. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। कृष्ण प्रभु जी फोकस आकिല്ല. ക്വസ്റ്റ്യൻ ആൻസർ हरे അല്ലേ? कृष्ण प्रभु जी, हरे कृष्ण ക്വസ്റ്റ്യൻ ആൻസർ അല്ലേ പ്രഭു നമുക്ക്? ജി, ആ ഹരേ കൃഷ്ണ പ്രഭു ജി. ഹരേ ഇപ്പൊ കൃഷ്ണ ഈ പറയുന്നു. ഇപ്പൊ ഈ പ്രേയറിന്റെ ഒരു പ്രിന്റ് ഇടാൻ പറ്റുമോ പ്രഭു ജി? ഇപ്പൊ തന്നെ ഇടാം. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ്, ഓക്കെ. ഞാൻ മറക്കും, അതാരണം ഉണ്ടാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അപ്പോ ഞാൻ ഇട്ടിട്ടുണ്ട് മാതാജി, ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. താങ്ക് യു. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ.
അപ്പൊ നമ്മള് ക്വസ്റ്റ്യൻ ആൻസർ അല്ലേ ഇന്ന് നമുക്ക് ചെയ്യേണ്ടത്? ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനുണ്ടല്ലോ. 11ത്തെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യണ്ടേ? നോക്കിയിരുന്നാ എല്ലാവരും? ആരെങ്കിലും നോക്കിയിരുന്നാ? 11ത്തെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനില്ലേ? 11 കഴിഞ്ഞില്ല. നമ്മുടെ 11 കഴിഞ്ഞിട്ടില്ല, 12 തുടങ്ങിയിട്ടില്ല. 12ന്റെ പ്രത്യേകത അറിയാലോ. 12ാം അധ്യായത്തിന്റെ പ്രത്യേകത എന്താ? നമ്മള് വലിയൊരു ഇമ്പോർട്ടന്റ് പോയിന്റിലേക്കാണ് കിടക്കുന്നത് 12ാമത്തെ അധ്യായം എന്ന് പറയുന്നത്. ഭക്തിയോഗം, പരിപൂർണമായിട്ട് ഭക്തിയോഗം. അത് തന്നെ, ഭക്തിയോഗം പറഞ്ഞു തരുന്നതാണ്. മനസ്സിലായോ? അപ്പൊ ഭക്തിയോഗം തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ എന്താണ് ഭക്തിയിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യണം. 3 കാര്യങ്ങളാണ് ഇമ്പോർട്ടൻസ് പറയുന്നത്. ഒന്ന് പറയുന്നത് എന്താണ്? നമുക്കൊരു ലക്ഷ്യം ഉണ്ടായിരിക്കണം അല്ലേ? നമ്മുടെ ലക്ഷ്യം എന്താണ്? നമ്മുടെ ലക്ഷ്യം എന്താണ്? ജപം. നമ്മുടെ ലക്ഷ്യം ഭഗവാൻ അല്ലേ? മാർഗം എന്താണ്? ജപം. ജപം. മനസ്സിലായി? ലക്ഷ്യം, മാർഗം. അതിന് 2 കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന് ലക്ഷ്യം ഉണ്ടായിരിക്കണം, മാർഗം ഉണ്ടാവണം. അപ്പൊ നമ്മുടെ രീതിയിൽ ലക്ഷ്യം ഭഗവാൻ, മാർഗം ജപം. ജപം എന്ന് പറയുന്ന ജനറലായിട്ടും ജപവും ഭക്തിയുദ്ധ സേവനങ്ങൾ, ഭഗവാന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാം. അതൊരു മാർഗം. അതൊക്കെയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മാർഗങ്ങളാണ് പഠിക്കുന്നത്. പിന്നെ ഒരു വേറെ കാര്യങ്ങളുണ്ട്. അതിൽ നിന്ന് നമുക്ക് എന്താ കിട്ടുക? ഒരു പോയിന്റ് കൂടെ കയറുന്നുണ്ട്. ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് വേണ്ടി എന്തിനാണ് നാം ലക്ഷ്യത്തിലേക്ക് പോണത്? ഒരു 3ാമത്തെ ഒരു പോയിന്റ് കൂടെ ഉണ്ട്. എന്തിനാണ് നാം ആ ലക്ഷ്യത്തിലേക്ക് പോണത്? ആനന്ദം കിട്ടാൻ. ആനന്ദം കിട്ടാൻ. അപ്പൊ അതൊന്നും കൂടെ തിരിക്കാൻ പറ്റും നമുക്ക്. ആനന്ദം കിട്ടാ എന്ന് പറയുമ്പോൾ കാരണം നമുക്ക് ആനന്ദം ഉണ്ടായിരുന്ന വ്യക്തികളാണ് അല്ലെ? ആ സംബന്ധം നമ്മൾ മറന്നുപോയാണ് അല്ലെ? സത്യം പറഞ്ഞാൽ ഭഗവാന്റെ അംശമാണെന്നുള്ള ബന്ധം നമ്മൾ മറന്നു പോയത് കാരണം കൊണ്ടാണ് നമുക്ക് ആനന്ദം കിട്ടാത്തത്. ആ ആനന്ദത്തിലേക്ക് തന്നെ തിരിച്ചു പോകണം. അപ്പൊ 3 കാര്യമാണ് ജനറൽ ആയിട്ട് പറയുന്നത്. ഒന്ന് പറഞ്ഞാൽ ലക്ഷ്യം ഉണ്ടായിരിക്കണം നമുക്ക്. അതാണ് ഭഗവാൻ എന്നുള്ള ലക്ഷ്യം ഉണ്ട് നമുക്ക്. പിന്നെ ആ മാർഗം, ആ മാർഗത്തിലാണ് നമുക്ക് പ്രശ്നങ്ങൾ വരുന്നത്. ലക്ഷ്യം എല്ലാവർക്കും ഉണ്ട്, ഭഗവാനിലെത്തണം, അതിനൊരു സംശയമില്ല. പക്ഷെ നമുക്ക് മാർഗങ്ങൾ അറിയില്ല. അപ്പൊ മാർഗത്തിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മൾ ഭഗവാനെ തന്നെ വിളിക്കുക അല്ലെ? വളരെ സിമ്പിൾ ആണ്. നമ്മൾ ആ വ്യക്തിനെ വേണമെങ്കിൽ ആദ്യം തന്നെ ഒരു വ്യക്തിനെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ ആദ്യം തന്നെ അയാൾ ഫോൺ വിളിക്കുക, അയാൾ സംസാരിക്കുക അല്ലെ? എന്ന് പറഞ്ഞ പോലെ ഭഗവാന്റെ നാമം ജപിക്കുക. പിന്നെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കുറെ സെക്ഷൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അത് എന്തിനാണ് ചെയ്യുന്നത്? ഭഗവാനായിട്ട് നമ്മൾ അത്തരം ബന്ധത്തിലായിരുന്നു, നമ്മൾ കണക്ഷൻ വിട്ടുപോയി. ആ കണക്ട് ചെയ്യാണ് നമ്മൾ വീണ്ടും ആ വീട്ടിലേക്ക്, ആ കുടുംബത്തിലേക്ക് നമ്മൾ കയറാണ്. ആ ബന്ധം. ഈ 3 കാര്യമാണ് പറയുന്നത്. അപ്പൊ ഇതിൽ മാർഗമാണ്. അപ്പൊ മാർഗം എന്താണ്? ഭക്തി എന്ന് പറഞ്ഞ ഈ 3 മാർഗങ്ങളോടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. രേഷ്ണ. ഓക്കെ, നമുക്കപ്പൊ 11ാമത്തെ അധ്യായത്തിന്റെ ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ ക്വസ്റ്റ്യൻസ്? എഴുതിയിട്ടുണ്ട്, വായിക്കാം. മാതാജി വായിക്കണ്ടപ്പ? വേറെ ആരെങ്കിലും എഴുതിയിട്ടുള്ളൂ? ലക്ഷ്മി മാതാജി വായിക്കണം. മാതാജിക്ക് എന്തോ ശബ്ദത്തിന് ചെറിയ ഇഷ്യൂ ഉണ്ടല്ലേ? ഓക്കെ, വേറെ ആരെയോ വായിക്കുന്നത്? ഹരേ കൃഷ്ണ. നിഷ മാതാജി വായിക്കുന്നുണ്ടോ? വായിക്കാം. ഓക്കെ, ഒരു സെക്കൻഡ് ഞാൻ നോക്കിക്കോട്ടെ. മാതാജി ഒന്ന് 2-3 ദിവസമായിട്ട് ക്ലാസ് ഇല്ലാത്ത ആയതുകൊണ്ട് എല്ലാവരും ഒന്ന് ചെറുതായിട്ട് പിന്നെ മടി പിടിക്കാൻ തുടങ്ങും. ഞാൻ അതിനൊട്ടും ക്ലാസ് മിസ് ചെയ്യാം. കാരണം കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ പ്രത്യേകതയാണ്. അതൊക്കെ ഭഗവാൻ അറിയാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ നമുക്ക് 5 തരം ന്യൂനതകൾ, അതൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് വരും. നമ്മളെ തെറ്റല്ലത്. സൂം അപ്പോഴേ റെഡി ആയിരുന്നു. അപ്പൊ തന്നെ ആയല്ലേ? പിന്നെ ഞാൻ പക്ഷെ ഞാൻ എന്റെ ഇട്ടുപോയി. അപ്പൊ പിന്നെ ആരും നോക്കൂല, പലരും പിന്നെ മിസ്സാവല്ലോ. പിന്നെ ഞാൻ കയറി നോക്കിയപ്പം എല്ലാരും കേൾക്കാനായിട്ടിരുന്നു, ഒരാളും ക്ലാസ് കയറിയില്ല. ഹരേ കൃഷ്ണ. എന്നാ ആലോചിച്ചോക്കെ, ഭഗവാനോടുള്ള നമുക്ക് അങ്ങനെയാണ്. ഭഗവാനെ ലാസ്റ്റ് പ്രയോറിറ്റി ഇടുന്നതാണ് നമ്മളെപ്പോഴും. ഫസ്റ്റ് പ്രയോറിറ്റിക്ക് വേണ്ടി ലാസ്റ്റ് ഫസ്റ്റ് പ്രയോറിറ്റിക്കാണ് കൊണ്ടുവരുന്നത്. എല്ലാം കഴിഞ്ഞിട്ടാണ് ഭഗവാന്റെ കാര്യം ചെയ്യുക. എല്ലാ തിരക്കും കഴിഞ്ഞിട്ട് അന്ന് കുറച്ചു നേരം ഇരുന്ന് നാമം ജപിക്കുക, ഇങ്ങനെയല്ല നാമം ജപിക്കുക. പക്ഷെ നേരെ തിരിച്ചാണ് ചെയ്യേണ്ടത് നമ്മള് അല്ലെ? എല്ലാ പരിപാടിയൊക്കെ എല്ലാ തെക്കും തരം കഴിഞ്ഞിട്ട് അന്ന് കുറച്ചു നേരം ഇരുന്ന് ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ ബുക്ക് വായിക്കുക അല്ലെ? സാധാരണ ജനറൽ ആയിട്ട് ചെയ്യുന്ന കാര്യമല്ല നമ്മള് അല്ലേ? പക്ഷെ അതിൽ നിന്ന് നമ്മൾ മാറണം. എല്ലാവരും അല്ല കേട്ടോ, ഞാൻ ജനറൽ ആയിട്ട് പറഞ്ഞാണ്. പലരും ഭക്തന്മാരുണ്ടാവും. ആ ഭക്തന്മാരുള്ള കാരണം കൊണ്ടാണ് നമുക്ക് ഈ ഭക്തി കൂടുതൽ ഉണ്ടാക്കാനും പറ്റുന്നത്. പല ക്ലാസ്സുകളിൽ നമുക്ക് ശരിക്കും മനസ്സിലാവുന്നത്. ചില ഭക്തന്മാർ അതിലുണ്ടാവും, അവർക്ക് വേണ്ടി ഭഗവാൻ കൊടുക്കുകയാണ്. നമ്മൾ പറയാറില്ല, ഭഗവാൻ നമ്മളെ കാണാനല്ല ഇരിക്കുന്നത്, ഭക്തനെ കാണാനിരിക്കണം. അപ്പൊ ഭക്തന്റെ പിറകെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. 2-3 ദിവസം തീരെ വയ്യായിരുന്നു. അപ്പൊ ക്ലാസ് എങ്ങനെയാ അറ്റൻഡ് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്. അതല്ല, പലർക്കും പല രീതിയിൽ. ഞാനും കോമള മാതാജി മാത്രമേ ഉള്ളായിരുന്നു. ഇല്ല ജോലി മാതാജി, ഞാൻ വന്ന് നോക്കിട്ട് പോയി, ആരും കാണാത്തോണ്ട്. അന്ന് മാത്രം ചെറിയൊരു ഇഷ്യൂ വന്നു നമുക്ക്. ഞാൻ അപ്പോഴേ പ്രഭുജിയെ വിളിച്ചു. പ്രഭുജി അന്നേരം കോളേജ് എടുത്തില്ല, വന്നെന്ന് പറഞ്ഞു. ഓക്കെ, ഹരേ കൃഷ്ണ.
പിന്നെ മെസ്സേജ് ഇട്ടത്. പിന്നെ അപ്പൊ നമുക്ക് ഇനി 11ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ നിഷ മാതാജി വായിച്ചോളൂ. ക്വസ്റ്റ്യൻസ് വായിച്ചോളൂ, ആൻസറും പറഞ്ഞോളൂ. നിഷ മാതാജി. കേൾക്കുന്നില്ല മാതാജി, പറഞ്ഞു കേൾക്കുന്നില്ലല്ലോ. രേഷ്ണ മാതാജി പറഞ്ഞു കേൾക്കുന്നില്ല. ഞാൻ വായിക്കട്ടെ? വായിച്ചോളൂ. മാതാജി വീഡിയോ ഓഫ് ചെയ്തോളൂ, സിഗ്നലിന്റെ കുറവുണ്ട്. വീഡിയോ ഓഫ് ചെയ്തിട്ട് പറയാം. പ്രഭുജി ഒന്ന് ഫോക്കസ്ഡ് ആക്കിയേക്കണേ, നല്ലവരൊക്കെ മ്യൂട്ട് ചെയ്ത് എല്ലാം പറ്റും. ഓക്കെ ശരി ഒരു സെക്കൻഡ് ഞാൻ പറയട്ടെ പ്രഭുജി? പറഞ്ഞോളൂ മാതാജി. മാതാജി ഒന്ന് ഇത് ചെയ്തിരിക്കും, വീഡിയോ ഓഫ് ചെയ്തിരിക്കും, അല്ലെങ്കിൽ ഇതാവും, എന്താ പറയാ. ഇല്ല, ഞാൻ വീഡിയോ ഓഫ് ആണ്. ഞാൻ ലീല. അപ്പൊ ശരി മാതാജി, അപ്പൊ മാതാജി വായിക്കാണ്. ഓക്കെ, വായിച്ചോളൂ. ഓക്കെ. ഭഗവാന്റെ വിശ്വപ്രാപ്തമായ രൂപം എങ്ങനെയായിരുന്നു അർജുനന് കാണാനായത്? രൂപം വിവരിക്കുക. അതായിരുന്നു ക്വസ്റ്റ്യൻ. അതെ. ആൻസർ വന്നിട്ട് പറയൂ മാതാജി. ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കുന്നതിലേക്കായി ഭഗവാൻ അർജുനന് ദിവ്യചക്ഷുസ് നൽകി. ആ വിശ്വദീപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അതായത് 10ഉം 11ഉം ശ്ലോകങ്ങൾ അല്ലേ? അതെ, 10-11 ശ്ലോകങ്ങൾ ക്ലിയർ ആയിട്ട് പറഞ്ഞു. ഭഗവാന്റെ ആ രൂപത്തെ പറ്റി പറയാണ് അല്ലെ? വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും അതിനൊക്കെ പറ്റി മനസ്സിലായില്ലേ? അപ്പൊ അത് 10ഉം 11ഉം ശ്ലോകങ്ങൾ കേട്ടോ ഹരേഷ്ണ. ഓക്കെ, അടുത്തത് പ്രഭുജി 12-13 വരെയുള്ള ശ്ലോകത്തിലത്തെ കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, കൂടുതൽ ആഡ് ചെയ്യാം നമുക്ക്. കാരണം വീണ്ടും കുറെ വർണ്ണനകൾ വരുന്നുണ്ട് അതിൽ. അപ്പൊ 12ഉം 13ഉം ആഡ് ചെയ്യാം. 11, 12, 10ഉം 11ഉം ആയാലും ഓക്കെ. 12ഉം 13ഉം വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം. ഓക്കെ, ശരി. ഹരേഷ്ണ. ഉഗ്രമൂർത്തിയായി മാറിയ ആ കാലസ്വരൂപന്റെ ദൗത്യം എന്തായിരുന്നു? സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഭഗവാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഭഗവാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും. ശരിയാണോ പ്രഭുജി? അതെ. രണ്ടാമത്തെ, അതായത് 32ാമത്തെ ശ്ലോകം അല്ലേ? 32. ഓക്കെ, 32ാമത്തെ ശ്ലോകത്തിൽ കറക്റ്റായിട്ട് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. എന്തിനാ ഈ സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു പറയാം. 32ാമത്തെ ശ്ലോകം. ഓക്കെ, ഹരേഷ്ണ. അടുത്ത അർജുനൻ എന്തിനാണ് ശ്രീകൃഷ്ണനോട് മാപ്പ് ചോദിക്കുന്നത്? അനൗപചാരികങ്ങളായ പെരുമാറ്റങ്ങൾ തന്നിൽ നിന്ന് പലപ്പോഴും ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലാക്കി ആ തെറ്റുകൾ ക്ഷമിക്കണമെന്ന് അർജുനൻ കൃഷ്ണനോട് അപേക്ഷിക്കുന്നു. അതും കൂടെ കുറച്ചും കൂടെ നമുക്ക് വിവരിക്കാം. 41, 42ാമത്തെ ശ്ലോകത്തിൽ കുറച്ചും കൂടെ പറയുന്നുണ്ട്. സുഹൃത്ത് എന്ന് മാത്രം അത് പറഞ്ഞു, അങ്ങയുടെ മഹത്വം എന്നറിയാതെ സുഹൃത്ത് എന്ന് മാത്രം. 41, 42ാമത്തെ ശ്ലോകങ്ങള് അതിൽ കുറച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അത് വേണമെങ്കിൽ നമുക്ക് പറയാം. അതാണ് കുറച്ചും കൂടെ നല്ലത്. കാരണം അങ്ങയുടെ മഹത്വം എന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം ഹേ കൃഷ്ണ ഹയാദവ ചങ്ങാതി എന്നല്ല ഞാൻ അങ്ങയെ സ്നേഹത്തിന്റെ സമ്പ്രാന്തിയെ വിളിച്ചു പോകുന്നു. നാം തനിച്ചായിരിക്കുമ്പോൾ മറ്റുള്ളവർക്കിടയിലും വിനോദിക്കുകയും ഇരിക്കുകയും ഒരേ കിടക്കുകയും ആഹാരം കഴിക്കുകയും ചെയ്യുന്ന അവസരം പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴവുകളെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അങ്ങനെ എഴുതിയിട്ടുണ്ട്. ആയതുകൊണ്ട് അത് കുഴപ്പമില്ല, അതിന് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എഴുതണം. അതാണ് നല്ലത്. ഓക്കെ. ഭഗവാന്റെ സർവജ്ഞത്വം എങ്ങനെയെല്ലാമാണ് അർജുനൻ ഇവിടെ പ്രസ്താവിച്ചത്? നാരായണ രൂപം കൈക്കൊള്ളുവാനാണ് അർജുനൻ കൃഷ്ണനോട് അപേക്ഷിക്കുന്നത്. 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖചക്ര ഗദാ പത്മങ്ങളും ഉള്ള ഭഗവാന്റെ രൂപം കാണാനാണ് അർജുനൻ ആഗ്രഹിക്കുന്നത്. അതിന് വേറെ ആരെങ്കിലും മതിയാവുമായിരിക്കോ?
പുത്രന് വായിക്കട്ടെ? പിതാവിനെ വായിച്ചോളൂ വായിച്ചു. വേറെ ആരാ എഴുതിയിട്ടുള്ളത്? ചരാചരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ചത്തിന്റെ പിതാവാണ് അങ്ങ്. പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങു തന്നെ. അങ്ങയോട് സമാനനാവാൻ കഴിവുണ്ടായിട്ടോ മറ്റാരുണ്ട്? ഹേ അതുല്യ പ്രഭാവശാലിൻ, പിന്നെയല്ലേ ഈ 3 ലോകങ്ങളിലും അങ്ങേക്കാൾ ശ്രേഷ്ഠൻ ആരാണ്? അതാണ് ആൻസർ. കറക്റ്റ്. 43ാമത്തെ ശ്ലോകം. അതെ. അത് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഭഗവാന്റെ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. സർവജ്ഞം എന്ന് പറയുമ്പോ പുത്രന് പിതാവെന്ന പോലെ മനുഷ്യന്റെ ആരാധ്യനാണ് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ. ആദ്യമായി ബ്രഹ്മാവിന് വേദം ഉപദേശിച്ചതിനാലും കുരുക്ഷേത്രത്തിൽ വെച്ച് അർജുനന് ഗീത ഉപദേശിച്ചതിനാലും അദ്ദേഹം ആദിമ ഗുരുവാണ്. കൃഷ്ണനിൽ നിന്ന് ആരംഭിക്കുന്ന ഗുരു ശിഷ്യ പരമ്പരയുടെ പിന്തുടർച്ചക്കാരനാണ് ഉത്തമ യോഗ്യനായ ആധ്യാത്മിക ഗുരു. കൃഷ്ണന്റെ പ്രാതിനിധ്യമില്ലാതെ ഒരാൾക്ക് ആധ്യാത്മിക വിഷയത്തിൽ ആചാര്യത്വം അവകാശപ്പെടാൻ സാധ്യമല്ല. ആധ്യാത്മിക ഭൗതിക ലോകങ്ങളിൽ ഒരിടത്തും കൃഷ്ണന് തുല്യനോ കൃഷ്ണനേക്കാൾ വലിയവനോ ആയി ആരുമില്ല. പക്ഷെ അത് കുഴപ്പമില്ല. പക്ഷെ ഇത് 43-ല് ശരിക്കും ശ്ലോകം തന്നെ കറക്റ്റ് ആയിട്ട് ഭഗവാന്റെ സർവജ്ഞം അത് പറഞ്ഞു തരുന്നുണ്ട്. അത് കൃത്യമായി പറയുന്നു. അപ്പൊ അത് എഴുതിയാൽ മതി. പിന്നെ ചരാചരസ്യ തമസ്യ പൂജ്യശ്ച ഗുരുർഗരീയാൻ ന തത്സമോസ്തസ്യ ഭയ അധികകുതോന്യോ ലോകത്രയേപ്യ പ്രതിമ പ്രഭാവ. അതിൽ ക്ലിയർ ആയിട്ട് ഭഗവാന്റെ വിഷയത്തിൽ എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അതാണ് നല്ലത്. 41ാമത്തെ ശ്ലോകം കേട്ടോ. 43. അടുത്തത് പറഞ്ഞോളൂ. 5ാമത്തെ ചോദ്യം. എനിക്കത് തിരിഞ്ഞു പോയതാണ് പ്രഭുജി. 5ാമത്തതായിരുന്നു ഭീതിപൂർവമായ വിശ്വരൂപം മറച്ച് ഏത് രൂപം കാണിക്കണം എന്നാണ് അർജുനൻ പറയുന്നത്. അവിടെയായിരുന്നു ഞാൻ മിസ്റ്റേക്ക് ആയിട്ട് പറഞ്ഞതായിരുന്നു. ഇപ്പൊ പറഞ്ഞില്ലേ നാരായണ രൂപം കൈക്കൊള്ളുവാൻ. ഓക്കെ. നാരായണ രൂപം കൈക്കൊള്ളുവാനാണ് അർജുനൻ കൃഷ്ണനോട് അപേക്ഷിക്കുന്നത്. 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖചക്ര ഗദാ പത്മങ്ങളും ഉള്ള ഭഗവാന്റെ രൂപം കാണാനാണ് അർജുനൻ ആഗ്രഹിക്കുന്നത്. ഞാൻ അങ്ങനെയാണ് എഴുതിയിരുന്നത്. വീണ്ടും മുന്നുണ്ടായിരുന്ന രൂപം തന്നെ. അപ്പൊ അത് 45ാമത്തെ ശ്ലോകത്തിൽ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അതുകൊണ്ട് ഭഗവാൻ ചതുർഭുജ 45, 46. പ്രഭുജി 4ാമത്തത് ഒന്നും കൂടെ പറയാവോ? 43ാമത്തെ ശ്ലോകത്തിൽ തന്നെയാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. അതിന്റെ എന്താണ് വിവർത്തനം? 43ന്റെ വിവർത്തനമാണ് 4ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. 43ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിലുള്ളതാണ് എഴുതിയിട്ടുള്ളത്. അത് നേരിട്ട് വിവർത്തനത്തിൽ തന്നെ കിട്ടും. ഭാവാർത്ഥത്തിൽ എഴുതിയൊന്നും കുഴപ്പമില്ല. കുറച്ചുകൂടി വിവർത്തനം കുറച്ച് ഷോർട്ടായിട്ട് സെക്കൻഡ് മുട്ടേതോട്ടെ. അപ്പൊ അടുത്ത ചോദ്യം എന്താ പറഞ്ഞത്? ഭീതിപൂർവ്വം വിശ്വരൂപം മറിച്ച് ഏത് രൂപം കാണിക്കണമെന്നാണ് അർജുനൻ ആവശ്യപ്പെട്ടത് അല്ലേ? അപ്പൊ അതെന്താണ്? ഏത് രൂപ ഭഗവാനോട് പ്രാർത്ഥിച്ചത് എന്താണ്? ചതുർഭുജ നാരായണ രൂപം കാണാനാണ് അർജുനൻ ആഗ്രഹിക്കുന്നത് അല്ലേ? അത് ആദ്യം പറഞ്ഞത്. ആദ്യം ശരിക്കും പറയുന്നത് എന്താണ്? ശരിക്കും അർജുനൻ ആവശ്യപ്പെടുന്നത് അങ്ങനെയല്ല. അത് 45ാമത്തെ ശ്ലോകത്തിൽ കറക്റ്റ് ആയിട്ട് പറഞ്ഞു. വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കണമെന്ന് കനിവുണ്ടാവണമേ. അപ്പൊ ശരിക്കും ഭഗവാൻ അർജുനൻ ആഗ്രഹിക്കുന്നത് ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം തരും. കറക്റ്റ് ആൻസർ അതാണ്. പക്ഷെ എന്താണ്? അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അർജുനൻ പറയുന്നത് മാത്രമേ ഉള്ളൂ. ആദ്യം എന്താ പറയുന്നത്? എല്ലാ രൂപനും കൃഷ്ണൻ തന്നെ. അതുകൊണ്ട് ഭഗവാന്റെ ചതുർഭുജ നാരായണ രൂപം കാണണമെന്ന് അർജുനൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ചെറിയൊരു വ്യത്യാസമുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം. കാരണം ഭഗവാൻ ഒരു ഭക്തനെ സംബന്ധിച്ച് ഏത് സമയത്തും ഭഗവാന്റെ എന്താ പറയുക ശ്യാമസുന്ദര രൂപമാണ് ഇഷ്ടപ്പെടാം. അർജുനനും ആഗ്രഹിക്കുന്നത് തന്നെയാണ്. പക്ഷെ എന്താണ്? എന്നിരുന്നാലും നമുക്ക് വേണ്ടി ഭഗവാന്റെ വിശ്വരൂപവും ഭഗവാന്റെ ചതുർഭുജ രൂപവും അർജുനൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ പിന്നെ ചതുർഭുജ രൂപത്തിലേക്ക് വരുന്നത്. പിന്നെ ചതുർഭുജ രൂപത്തിൽ നിന്ന് ശ്യാമസുന്ദര രൂപമായിട്ടുള്ള ഭഗവാന്റെ സ്വന്തമായിട്ടുള്ള രൂപത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി, അത് 46ാമത്തത് എഴുതിയാ പോരെ? ഏത് 46ാമത്തെ ഉത്തരം എഴുതിയാ പോരെ? 4 കൈകളും ശരീരങ്ങളും ശംഖ് ചക്ര അങ്ങയുടെ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കണം. അതെ അതെ. 46ാമത്തെ വിവർത്തനം കറക്റ്റ് ആൻസർ. കറക്റ്റ് അല്ലേ? കറക്റ്റാ. അതിൽ വേണമെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. കാരണം അർജുനൻ ശരിക്കും ആഗ്രഹിക്കുന്നത് എന്താണ്? ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം തന്നെയാണ്.
മനസ്സിലായോ? അപ്പൊ ഇതെന്തിനാ ആഗ്രഹിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഇത് വിശ്വരൂപം കണ്ട പോലെ തന്നെ അടുത്ത രൂപം എന്താണെന്ന് അർജുനൻ അറിയാൻ ആഗ്രഹമുണ്ട്. അത് കാരണം കൊണ്ട് മാത്രമാണ്. പക്ഷെ ശരിക്കും അർജുനന്റെ ആഗ്രഹം എന്താണ്, അത് സാമസുന്ദരം. അപ്പൊ ഈ രൂപം കാണിക്കുന്ന എന്തിനാണ്, നമുക്ക് കാണിക്കാൻ വേണ്ടിയാണ്. അർജുനന് അതിന്റെ ആവശ്യമില്ല. അർജുനന് ഭക്തനാണ്. ഭക്തന് ഏത് സമയം ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം തന്നെ തയ്യാറാണ് ആഗ്രഹിക്കുന്നത്. ഇത് എഴുതിയിട്ട് അത് 6ാമത്തെ ചോദ്യത്തിൽ തന്നെ ചോദിക്കണ്ടല്ലോ ആ ക്വസ്റ്റ്യന്. 6ാമത്തെ ക്വസ്റ്റ്യൻ അതാണല്ലോ. അത് അടുത്ത ലെവലുള്ള ക്വസ്റ്റ്യൻ. ഇതിപ്പോ ഇതിൽ എഴുതിയിട്ട് നമുക്ക് ഇതും കൂടെ എഴുതാം. ശരിക്കും അർജുനന്റെ ശരിയായ ആഗ്രഹം എന്ന് പറഞ്ഞത് ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം കാണാനാണ്. അതാണ് 5ാമത്തെ ആൻസർ എഴുതിയത്. 5ാമത്തെ ആൻസർ 46ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം. ഓക്കെ, അതിലൊരു ലൈനും കൂടെ ആഡ് ചെയ്യാ. എന്താ പറയേണ്ടത്, സിമ്പിൾ ആയിട്ട് ഒരു ഭക്തനെ സംബന്ധിച്ച് ഭഗവാന്റെ യഥാർത്ഥ രൂപം അതാണ് കാണാൻ ആഗ്രഹിക്കുക എന്നും കൂടി എഴുതാം. അപ്പൊ അത് ക്ലിയർ ആയി. അത് കഴിഞ്ഞിട്ട് ഇനി 6ാമത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞോളൂ. 6ാമത്തിലാണ് ചതുർഭുജം എഴുതിയത്. 6ാമത്തിലല്ല ചതുർഭുജം. ശാന്തായത് ചതുർഭുജം കിട്ടുമ്പോഴല്ല. ഭഗവാനെ ഏത് രൂപത്തിലാണ്? ശ്യാമസുന്ദര രൂപം. അത് 5ാമത്തെ എഴുതി. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി ആണോ? ശ്യാമസുന്ദര രൂപം കിട്ടുമ്പോഴാണ് ശാന്തത കിട്ടാം. അപ്പൊ 5ാമത്തെ ക്ലിയർ ആയില്ല. 5ാമത്തെ 46ാമത്തെ ഈ മാനുഷികാകാരം കണ്ടിട്ട് ഞാൻ മുൻമട്ടിലായി, എന്റെ മനസ്സ് ശാന്തമായി. അത് 51ാമത്തെ ശ്ലോകത്തിൽ പറയാ. ഒന്നുകൂടെ പറയാ. 5ാമത്തെ ശ്ലോകത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് 46ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം. അതില് ഭഗവാൻ അർജുൻ ശംഖ് ചക്ര ഗദാ പത്മങ്ങളായിട്ടാണ് കാണാൻ ആഗ്രഹിക്കുന്നത്. അത് കഴിഞ്ഞു. ഒന്ന് പറഞ്ഞോട്ടെ മാതാജി, ഒന്ന് പറയട്ടെ, എന്നിട്ട് ഞാൻ പറയാം. ഞാൻ പറഞ്ഞോട്ടെ ഹരേഷ്ണ. അതായത് 5ാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഭീതിപൂർവമായ വിശ്വരൂപം മറച്ചു വെച്ച് ഏത് രൂപം കാണിക്കും എന്നാണ് അർജുനൻ പറയുന്നത്. അതിന്റെ ഉത്തരം 46ാമത്തെ വിവർത്തനം, 46ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം. ഹേ സഹസ്രഭാവായ വിശ്വരൂപ, 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖു ചക്ര ഗദാ പത്മങ്ങളുമായി അങ്ങയുടെ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ അത് കാണിച്ചു തരണം. 5ാമത്തെ ആൻസർ കഴിഞ്ഞ് അതിൽ കൂടെ നമുക്ക് ഒരു ലൈനും കൂടെ അടിക്കാം. ഭക്തനെ സംബന്ധിച്ച് ഏത് സമയവും എന്താണ് പരിപൂർണമായിട്ടുള്ള ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശ്യാമസുന്ദര രൂപമാണ്. ഇനി 6ാമത്തെ ചോദ്യം, ഭഗവാൻ ഏത് രൂപം ദർശിച്ചാണ് അർജുനൻ ശാന്തനായത്? അതായത് ഡയറക്റ്റ് ശ്ലോകം തന്നെ ഉണ്ടല്ലോ അത്. അതിൽ 51ാമത്തെ ശ്ലോകത്തില് കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദൻ അങ്ങയുടെ അത്യുസുന്ദരമായി ഈ മനുഷ്യകാര്യം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി, എന്റെ മനസ്സ് ശാന്തമായി. 51ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം. 6ാമത്തെ ചോദ്യം ക്ലിയർ ആയില്ലേ? 5 ക്ലിയർ ആയില്ലേ? പ്രഭുജി, ഞാനൊരു ക്വസ്റ്റ്യൻ, അന്ന് പ്രഭുജി ചോദിച്ചില്ലേ അർജുനൻ അല്ലാതെ വേറെ ആരാണ് വിശ്വരൂപം കണ്ടിട്ടുള്ളത് എന്ന് ചോദിച്ചില്ലേ? അത് ആരായിരിക്കും വേറെ? അങ്ങനെയല്ല, വിശ്വരൂപം കണ്ടിട്ടുള്ളത് ഇപ്പൊ ഇതിൽ തന്നെ നമുക്കറിയാം. സഞ്ജയനും കണ്ടിട്ടുണ്ട് അല്ലെ? സഞ്ജയൻ കാണുന്നുണ്ട്. ഞാൻ അങ്ങനെയല്ല ചോദിച്ചത്, ഞാൻ തിരിച്ചു ചോദിച്ചത് അങ്ങനെയല്ല. അതായത് അന്ന് ഭഗവാന്റെ വിശ്വരൂപല്ല, ഭഗവാന്റെ ശാന്തസുന്ദര രൂപം ഉണ്ടല്ല, ശ്രീകൃഷ്ണ രൂപം. അത് ശരിക്കും അർജുനൻ കാണുന്നില്ലേ? അപ്പൊ നമ്മളിപ്പോ ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്യാമസുന്ദര രൂപമാണല്ല, ഭഗവാന്റെ ഓടക്കുള്ളിൽ എഴുതിയിട്ടുള്ള ശ്യാമസുന്ദര രൂപം തന്നെയാണല്ലോ കാണുന്നത്. അപ്പൊ അർജുനനും അത് കാണുന്നുണ്ട് അല്ലെ? അപ്പൊ അർജുനൻ പറഞ്ഞത് എന്താണ്, അങ്ങനെ മുൻമട്ടിലുള്ള, അതായത് ദുര്യോധനൻ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അത് പറഞ്ഞോട്ടെ ഞാൻ പറയാതെ പറഞ്ഞു വരുമ്പോ അത് ക്ലിയർ ചെയ്യാം. അപ്പൊ അവിടെ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാല്, അപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ എന്താ ചിന്തിക്കുക, അവിടെ മറ്റുള്ള ആൾക്കാരും ഭഗവാന്റെ രൂപം കാണുന്നില്ലേ അല്ലേ? അർജുനൻ ഭഗവാന്റെ ശരിയായ രൂപം കാണുന്നുണ്ട്. അപ്പൊ അർജുനൻ പറഞ്ഞു, എനിക്ക് അങ്ങയുടെ ഈ ശാന്തസുന്ദര രൂപം കണ്ടിട്ട് സന്തോഷമായി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മറ്റുള്ള വ്യക്തികളും അവിടെ ഇല്ലേ, അവരും ഭഗവാന്റെ രൂപം തന്നെയല്ലേ കാണുന്നത് അല്ലേ? അപ്പൊ എന്തിനു അർജുനൻ അങ്ങനെ പറഞ്ഞത്? അതായത് ഭഗവാന്റെ രൂപം അർജുനനും കാണുന്നുണ്ട്, ദുര്യോധനും കാണുന്നുണ്ട്, ധൃതരാഷ്ട്രല്ല സഞ്ജയനും കാണുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്. പക്ഷെ അർജുനൻ എന്തുകൊണ്ടാണ് ഭഗവാന്റെ രൂപം കണ്ടപ്പോ ശാന്തനായി എന്ന് പറഞ്ഞത്? അതാണ് പറഞ്ഞത്, ആ രൂപം എന്ന് പറഞ്ഞത് ഭഗവാന്റെ അതീന്ദ്ര ലെവലിലുള്ള രൂപം ഭക്തർക്ക് മാത്രമേ കാണാൻ കഴിയുള്ളൂ.
അത് ഭഗവാൻ ഭഗവതത്തിന്റെ വേറൊരു ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്, എന്നെ മനുഷ്യനായി കാണുന്ന വ്യക്തി, സാധാരണയായിട്ട് മനുഷ്യനായി കാണുന്ന വ്യക്തി മൂഢനാണ്. അപ്പൊ എന്താണ്, വ്യക്തി ഒന്ന് തന്നെയാണ്. അതായത് നമ്മളെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ നമ്മൾ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ഭഗവാനെ കാണാൻ നമ്മൾ വിഗ്രഹമായിട്ടാണ്. ഒരു ഭക്തനായി ഭക്തൻ പോയി കഴിഞ്ഞാൽ ഭഗവാനെ കാണും. മനസ്സിലായില്ലേ? അപ്പൊ രണ്ടും കാണുന്നത് ഒന്ന് അല്ലേ? നമ്മളെവിടെ എന്തിനാ പോണത് ക്ഷേത്രത്തില്? ഭഗവാനെ ദർശിക്കാൻ. പക്ഷെ എന്താണ് നമ്മൾ അവിടെ ചെന്ന് ദർശിക്കുന്നത്? എന്തുകൊണ്ടാണ്? നമ്മൾ ആ വിഗ്രഹം മാത്രമാണ് അല്ലെ, ഭഗവാന്റെ രൂപമാണ്. പക്ഷെ ഒരു ഭക്തനാണെങ്കിലോ ആ വിഗ്രഹമല്ല കാണാം അല്ലെ, ഭഗവാനെ തന്നെ, ഭഗവാനെ തന്നെ മൂർത്തിയായ കരിങ്കല്ലുകൊണ്ടുള്ളത് അല്ലെങ്കിൽ മറ്റോണ്ടല്ല, ഭഗവാനെ തന്നെ അവിടെ ദർശിക്കും. അത് തന്നെയാണ് അർജുനൻ. അർജുനൻ എന്താണ്? ഭഗവാനെ തന്നെ ദർശിക്കാണ്. മറ്റുള്ള ഒരു വ്യക്തിയെ ഒരു സാധാരണ മനുഷ്യൻ, ഒരു രാജാവ് അല്ലെങ്കിൽ എന്താണ് കാലയടച്ചക്കൻ അങ്ങനെയുള്ള രീതിയിലാണ് ബാക്കിയുള്ളവർ കാണും. അതെന്ന് പറഞ്ഞത് ഭഗവതി പറഞ്ഞത് അങ്ങനെ ചെയ്യുന്നവർ മൂഢന്മാരാണ് എന്ന് പറയുന്നത്. എന്നെ ഒരു മനുഷ്യനായിട്ട് കാണുന്നവർ മൂഢന്മാര്. അതാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ഓക്കെ, ഹരേ കൃഷ്ണ. മനസ്സിലായോ മാതാജി? ക്ലിയർ ആയില്ലേ? ഓക്കെ, ക്ലിയർ ആയില്ല. ഭഗവാന്റെ ഏത് രൂപം ദർശിച്ചാണ് അർജുനൻ? അത് കഴിഞ്ഞു. ഏത് മാർഗത്തിൽ കൂടിയാണ് ഭഗവാനിലേക്ക് പ്രവേശിക്കാനാവുക? ഓക്കെ, അതേതാ ആൻസർ? അല്ലാണ്ട് തന്നെ പറ, ഏത് മാർഗത്തിൽ കൂടിയാണ് ഭക്തിയിൽ കൂടെ നമുക്ക് ഏത് കൂടെ? അത്രേ ഉള്ളത്, ഭക്തി മാർഗത്തിൽ കൂടെ അല്ലെ? നേരിട്ട് കാണാനും പ്രിയപ്പെട്ട അർജുന ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ, അതേ 54ാമത്തെ ശ്ലോകത്തിലെ അർത്ഥം അതിലുണ്ട്. അത് പറയുന്നത് ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയണം. അപ്പൊ എന്നെ കാണാം, മനസ്സിലായോ? അപ്പൊ അത് ഭഗവാനായിട്ട് കാണണമെങ്കിൽ നമുക്ക് ഭക്തിമാർഗം വേണം. അല്ലെങ്കിൽ നമ്മൾ കാണുമ്പോൾ ഫോട്ടോ കാണും അല്ലെ, നമ്മൾ സാധാരണ പൂജ ചെയ്യുമ്പോൾ സാധാരണ ഫോട്ടോ കാണും. പക്ഷെ ഭഗവാനെ കാണണമെങ്കിൽ ഭക്തി വേണം. ഏകാഗ്രമായ ഭക്തി സാധന കൊണ്ടേ കൃഷ്ണനെ അറിയുള്ളൂ. ആ ഭക്തി സാധന, ആ ഒരു വേർഡ് അതിൽ വരണം. അടുത്തത് തന്നെ, ആരാണ് ഭഗവാനെ പ്രാപിക്കാൻ യോഗ്യൻ? അതെന്താണ്? അറിയതിട്ടുള്ള ആൻസർ? പരിശുദ്ധമായ ഭക്തിയുത സേവനത്തിലൂടെ. അല്ലെ, പരിശുദ്ധ ആരാണ് ഭക്തനെ പ്രാപിക്കാൻ? അദ്ദേഹത്തിന് 55ാമത്തെ ശ്ലോകത്തിൽ എഴുതിയിട്ടുണ്ട് അല്ലെ, അതിന്റെ പറ്റി 55ാമത്തെ ശ്ലോകത്തിൽ അതിന്റെ വിവർത്തനത്തിൽ എഴുതിയിട്ടുണ്ട്. പരിശുദ്ധമായ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളോട് ഊഹാപോഹങ്ങളോ മാലിന്യങ്ങളോ കൂടാതെ ഭഗവാന് വേണ്ടി മാത്രം ചെയ്യുന്ന ഭഗവാനെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളുടെയും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചിതമായും ഭഗവാനെ തന്നെ പ്രാപിക്കും. സർവഭൂതങ്ങളുടെയും, പ്രത്യേകിച്ച് നമ്മൾ അത് വളരെയധികം ശ്രദ്ധിക്കണം. അത് നമ്മൾ ഒരിക്കലും നമ്മൾ അനാവശ്യമായിട്ട് ഒരു ജീവി, നമ്മളൊരു കൺസെപ്റ്റ് അങ്ങനെ അഹിംസ അല്ലെ, അതായത് ഒരു ജീവികളോട് നമ്മൾ അനാവശ്യമായിട്ട് അവരെ വധിക്കുക, അവരെ ഉപദ്രവിക്കുക പാടില്ല. കാരണം വളരെ സിമ്പിളായിട്ട് നമ്മൾ ചിന്തിച്ചു നോക്കിയേ, അത് ചെറിയ ജീവികൾ, വേറെ ഏത് ജീവികളെയും കൂട്ടിക്കോ, അവർക്ക് നമ്മളെ പോലുള്ള കഴിവുണ്ടെങ്കിൽ നമ്മളെ ചെയ്യണതിന്റെ അതിന് 10 ഇരട്ടി നമുക്ക് ഇങ്ങോട്ട് തരും അല്ലെ. അപ്പൊ എന്താണ്, അവർക്ക് അതിനുള്ള കഴിവില്ലാത്ത കാരണം കൊണ്ടാണ് അവര് നമ്മൾ ഉപദ്രവിക്കുന്നത്. അപ്പൊ ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് തെറ്റാണ്. അത് നമ്മൾ അത്രയും വലിയ പാപകർമ്മങ്ങളായിരിക്കും നമ്മൾ പിന്തുടരാൻ. അപ്പൊ അങ്ങനത്തെ, അപ്പൊ അതിന് സർവ്വഭൂതങ്ങളോടും എല്ലാവരോടും എന്റെ എന്നുള്ള അങ്ങനത്തെ രീതിയിൽ ഭഗവാന്റെ അംശം എന്നുള്ള രീതിയിൽ കാണാൻ കഴിയുന്ന വ്യക്തി ആയിരിക്കണം. അവനാണ് എന്നെ പ്രാപിക്കാൻ യോഗ്യൻ എന്ന് പറയുന്നത്. അപ്പൊ ഭക്തിയുടെ തലമാണ്, ഭക്തിയിലേക്ക് ഉയർന്നു വരുന്ന തലങ്ങളാണ് പറയുന്നത്. ഓക്കെ, ഹരേഷ് ക്ലിയർ ആയില്ലേ? നമുക്ക് ഇനി 12ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ, നമോ. ഭക്തിയോഗമാണ് പറഞ്ഞത്. ഭക്തിയോഗത്തില് 12ാം അധ്യായത്തിൽ പറഞ്ഞ ഫസ്റ്റ് അർജുനൻ ഉവാച. അർജുന ഉവാച ഏവം സതതയുക്തേഃ ഭക്താസ്തം പരിഭാസതേഃ ചാഭ്യക്ഷരം വ്യക്തം തേഷാം കേ യോഗവിത്തമാ. അർജുനൻ പറഞ്ഞു,
അർജുനൻ ചോദിച്ചു, എല്ലാ സമയം അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടെന്ന് പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാതെ അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അപ്പൊ ഭക്തിയിലേക്ക് കടക്കുന്നതിന് മുന്നേ അർജുനൻ സംശയങ്ങൾ ചോദിക്കാണ്. നമുക്ക് ഭഗവാനെ രണ്ട് രീതിയിൽ ഉപാസിക്കാം. ഒന്ന് ഭഗവാന്റെ വ്യക്തിഗത രൂപം, നമ്മളിപ്പോ കാണുന്ന സാമസന്ത് ഭഗവാന്റെ രൂപം സ്ക്രീനിൽ കാണുന്നില്ലേ? ഇതാണ് ഭഗവാന്റെ രൂപം. അത് കാണുമ്പോ തന്നെ അറിയാം അല്ലേ? രൂപം കണ്ടില്ലേ എല്ലാവരും? ഭഗവാന്റെ രൂപം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് ഭഗവാന്റെ രൂപം. ആ ഭഗവാന്റെ രൂപം കാണുമ്പോഴുള്ള പ്രത്യേകത എന്താണ്? ഭഗവാന്റെ നിപ്പ് എന്താണ്? ത്രിഭംഗം, 3 ഭാഗത്താണ്. നേരെയല്ല നിക്ക ഭഗവാൻ. മറ്റെല്ലാ ദേവന്മാരും സ്ട്രെയിറ്റ് ആണ് അല്ലെ? സാവധാനം അമ്മ പറയണല്ലോ അല്ലെ? നേരെ നിക്ക. ഭഗവാൻ നേരെ നിന്നിട്ട് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും? ഭഗവാന്റെ ത്രിഭംഗം അല്ലേ? കാല് പണിച്ച് 3 വളവുണ്ട് ഭഗവാൻ. അറിയില്ലേ? അതാണ് ഭഗവാൻ. എന്നിട്ടും ഭഗവാനെ കാണാൻ ഭംഗിയാ അല്ലേ? അത് സൗന്ദര്യം. അപ്പൊ ഇതില് പറഞ്ഞത് എല്ലാ സമയം അങ്ങയുടെ ഭക്തി സേവനത്തിൽ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവസ്ഥ ബ്രഹ്മത്തോ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണത? അപ്പൊ ഭഗവാനെ നമുക്ക് രൂപത്തിൽ ആരാധിക്കാം. അല്ല, ഭഗവാന്റെ ഇത്രയും വലിയ ശക്തിയാണ് അല്ലെ? അപ്പൊ ആ ശക്തിനെ ആരാധിക്കാം, ആ ബ്രഹ്മത്തെ ആരാധിക്കാം. അപ്പൊ അങ്ങനെ 2 രീതിയിൽ ആരാധിക്കാം. അതിലേതാണ് നല്ലത് എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. പരമസത്ത സാക്ഷാത്കരിക്കാനാകുന്ന വിധത്തിൽ പ്രക്രിയയിൽ ഏറ്റവും ഉത്തമം ഭക്തിയോഗമാണ്. അപ്പൊ ഇതിൽ തന്നെ ഉത്തരം പ്രഭാസ്വാമി നമുക്ക് പറഞ്ഞു തരുന്നത്. അതിൽ ഡീറ്റെയിൽ ആയിട്ട് വരും. രണ്ടാമത്തെ 3ാമത്തെ ശ്ലോകത്തിലേക്ക് വരും. അപ്പൊ അതിൽ പറഞ്ഞത് പരമസത്യത്തെ സാക്ഷാത്കരിക്കാനുള്ള വിവിധ പ്രക്രിയയിൽ ഏറ്റവും ഉത്തമം ഭക്തിയോഗമാണ്. ഭക്തിയോഗമാണ് വേണ്ടത്. കാരണം ഭക്തി എന്ന് പറയുമ്പോ ഒരു വ്യക്തി ഉണ്ടാവും. ആ വ്യക്തി, നമുക്കൊരു വ്യക്തിയുടെ രൂപം കാണുമ്പോഴല്ലേ നമുക്ക് ആ വ്യക്തി ആരാണെന്ന് മനസ്സിലാവും. ആ വ്യക്തിക്കുള്ള പല സഹായങ്ങളും ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഭക്തിയോഗത്തിന്റെ പ്രത്യേകത. ഭക്തിയോഗം മറ്റെല്ലാത്തിൽ നിന്നും വ്യത്യസ്തമാണ്. ഇതിൽ ഭഗവാനും ഭക്തനും തമ്മിലുള്ള ബന്ധമാണ്. ഭക്തൻ ഭഗവാന്റെ രൂപത്തെ ആരാധിക്കുന്നു, അതാണ് നല്ലത് എന്ന് പറഞ്ഞു. കൃഷ്ണന്റെ വ്യക്തി രൂപത്തിൽ ആസക്തനാകുകയാണ് ഏറ്റവും എളുപ്പം അല്ലെ? നമ്മൾ കണ്ണടച്ചിട്ട് നമ്മളോട് രൂപമില്ലാത്തതിനൊന്ന് ചിന്തിക്കാൻ പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റും? ഇല്ല, പറ്റൂല. മനസ്സിലായില്ലേ? അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവും. അതൊക്കെ വേറൊരു ലെവലാ. അതിരിക്കും നമുക്ക് പോണ്ട. അപ്പൊ കൃഷ്ണന്റെ വ്യക്തി രൂപത്തെ ആസക്തനാകുകയാണ് ഏറ്റവും ഉത്തമം. പിന്നെ അടുത്തത് അത്യുത്കൃഷ്ടമായ ആത്മസാക്ഷാൽ കൃഷ്ണന്റെ വ്യക്തി രൂപത്തോടുള്ള ഭക്തിയാണ്. ഏറ്റവും ഉയർന്നത് എന്ന് പറഞ്ഞത് ഭക്തി. ഭക്തി എന്ന് പറഞ്ഞത് ഭഗവാന്റെ ആ രൂപത്തോടുള്ള ആത്മീയ സാക്ഷാത്കാരം. അതിൽ ആകർഷടാവാ, ഭഗവാന്റെ രൂപത്തിൽ ആകർഷടാവാ. അതാണ് നമ്മൾ ചെയ്യുന്നത്. ശരിക്കും നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്താണ്? ഭഗവാനോട് ആകർഷണമാവാൻ വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥനകൾ നമ്മൾ ചെയ്യണത് തന്നെ. ഭഗവാന്റെ സേവനത്തിൽ പല കാര്യങ്ങൾ, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ആനന്ദം കിട്ടണം. അപ്പൊ അതിനു വേണ്ടി നമ്മൾ എന്താണ് ഭഗവാനോട് പ്രാർത്ഥിക്കണം? അങ്ങനത്തുള്ള ആനന്ദത്തിലേക്ക് കടക്കേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണമേ എന്നാണ് ശരിക്കും നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതിന് നമ്മളെ മന്ത്രത്തിന്റെ ഒക്കെ ഉള്ള ഇന്റേണൽ മീനിങ് അതാണ്. ഭഗവാനെ കീർത്തിക്കുമ്പോൾ നമ്മ സ്വയം ആനന്ദിക്കുന്നുണ്ട്. ആനന്ദിക്കണം, അതാണ് ആ ലെവല്. അടുത്ത ശ്ലോകം. ശ്രീ ഭഗവാനുവാച മയ്യവേശമനോയേ മാം നിത്യായുക്ത ഉപാസതേ ശ്രദ്ധയോ പരയപേദാസ്തേ മേ യുക്തമദഹം. പരമദിവ്യത്വം പുരുഷൻ പറഞ്ഞു, എന്നാൽ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകുന്നവരാണ് ഏറ്റവും പരിപൂർണത ഉള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ ക്ലിയർ കട്ട് നമുക്ക് പറഞ്ഞു തന്നു. കാരണം എന്നെ വ്യക്തി രൂപത്തിൽ തന്നെ ആരാധിക്കണം. പിന്നെ അവിടെ ബ്രഹ്മൻ, ഇവിടെ ഭഗവാനുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ അതൊക്കെ ശരിയാണ്. അവിടെ ഉണ്ട് ഭഗവാൻ, ഇവിടെ ഉണ്ട് അല്ലെ? തൂണിലുണ്ട്, തുരുമ്പിലുണ്ട്, അതൊക്കെ ശരിയുണ്ട്. പക്ഷെ എന്നെ ആരാധിക്കേണ്ടത് എന്ത് രീതിയിലാണെന്ന് ഭഗവാൻ ഭഗവതിയിൽ പറഞ്ഞു തന്നു. എങ്ങനെയാണ് ആരാധിക്കേണ്ടത്? അതായത് എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിക്കാനെന്ന് പറഞ്ഞു. അങ്ങനെയാണ് എന്നെ ആരാധിക്കേണ്ടത് അല്ലെ? നമുക്ക് പല രീതിയിൽ നമ്മളെ ചിന്താഗതി ഉണ്ടാവും. എല്ലായിടത്തും ഭഗവാൻ, പിന്നെ എന്തിനു ഭഗവാൻ ക്ഷേത്രത്തിൽ പോകണം? എന്തിനാണ്? നമ്മൾ അവിടെ ചെയ്താൽ പോലെ, ഇവിടെ ചെയ്താൽ പോലെ. ചോദ്യങ്ങൾ മാത്രമല്ല, ഉത്തരങ്ങൾ വേണം. നമുക്ക് ചോദ്യങ്ങൾ ആർക്കും ചോദിക്കാം. ഒരു ഉത്തരം കണ്ടത് നമ്മൾ ഗ്രന്ഥങ്ങൾ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്. ആ ഗ്രന്ഥം വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഗ്രന്ഥം വായിക്കാതെ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് പറഞ്ഞത് കേട്ട് എന്തെങ്കിലും പറയാൻ പാടില്ല. അതാണ് നമ്മൾ അറിയേണ്ടത്. ഏറ്റവും ഗുരു, സാധു, ശാസ്ത്ര, ഇതിലായിരിക്കണം നമ്മൾ എല്ലാ കാര്യങ്ങളും നീങ്ങേണ്ടത്. അപ്പൊ ശാസ്ത്രത്തിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് നമ്മൾ ആരാധിക്കേണ്ടത് എന്നാണ് ഭഗവാന്റെ വ്യക്തി രൂപത്തിലാണെന്ന് ഭഗവാൻ തന്നെ ഭഗവത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ക്ലിയർ ആണല്ലോ അത്? അപ്പൊ അത് നമ്മൾ ചെയ്യണം. ഓക്കെ, അടുത്തത്
ത്വമക്ഷര നിർദ്ദേശം അവ്യക്തം പരിഭാസതേ സർവത്ര ഗമചിത്യം ച കുടോസ്തമജലം ധ്രുവം സംയേന്ദ്രിയേണി ഗ്രാമം സർവത്ര സമബുദ്ധയാ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതോരഥഃ. എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് എല്ലാവരും സമഭാവനയോടെ സർവ്വജീവികളോടും നന്മയിൽ താല്പര്യം കൊണ്ട് ഇന്ദ്രിയങ്ങളിൽ ഗോചരങ്ങളല്ലാത്തതും അവ്യക്തവും സർവ്വവ്യാപ്തവും അചിന്തവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായി ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ രണ്ടാമത്തെ രീതി അർജുനൻ ചോദിച്ചത് ഒരു രീതി എന്താണ്, വ്യക്തിരൂപത്തിലാണോ നല്ലത്? ഭഗവാൻ പറഞ്ഞു അത് തന്നെയാണ് നല്ലത്. ക്ലിയർ. പിന്നത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞത് മറ്റേത് തെറ്റില്ല. ഏതാ? അവ്യക്ത രൂപത്തിൽ വ്യക്തിശൂന്യ ഭഗവാൻ ഒരു രൂപമില്ല എന്ന് വിചാരിച്ച് പ്രാർത്ഥനകൾ ചെയ്യുന്നതിന് തെറ്റില്ല. അവർ പക്ഷെ ഒടുവിൽ എന്നെ പ്രാപിക്കും എന്നാ പറയുന്നത്. അവർ പ്രാപിക്കില്ല എന്ന് പറഞ്ഞില്ല, അവരെന്നെ ഒടുവിൽ പ്രാപിക്കും എന്ന് പറഞ്ഞത്. നമ്മൾ ആ അവസ്ഥയിലേക്ക് എത്താൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ശരീരങ്ങളെ സംബന്ധിച്ച് ശരീരം പോലെ ഒരവസ്ഥ ഉണ്ടാവണം, എന്നാലും നമുക്ക് ഈസി ആയിരിക്കും. പക്ഷെ അത് തെറ്റല്ല എന്നും കൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ നേരിട്ട് ആരാധിക്കാതെ പരോക്ഷമായി ചെയ്യുന്നവരും ഒടുവിൽ കൃഷ്ണൻ എത്തിച്ചേരും. അപ്പൊ ഭഗവാനായ രൂപത്തെ ആരാധിക്കാതെ പരോക്ഷമായിട്ട് ബ്രഹ്മമാണ്, എല്ലാതും ബ്രഹ്മമാണ്, അല്ലെങ്കിൽ ബ്രഹ്മത്തെ ആരാധിക്കണം, അഹം ബ്രഹ്മാസ്മി എന്നൊക്കെയുള്ള കൺസെപ്റ്റുകളൊക്കെ അതിൽ കൂടിയാണ് വരുന്നത്. അപ്പൊ അങ്ങനെ ആരാധിക്കുന്നവരും തീർച്ചയായിട്ടും എന്താണ്, അവരും എന്നിൽ ഒടുവിൽ എത്തിച്ചേരും. പൂർണ്ണമായി സാക്ഷാത്കാരം കൃഷ്ണനെ സമീപിക്കുന്നത് കൊണ്ട് നേടാനേ കഴിയുള്ളൂ. അപ്പൊ പൂർണ്ണ സാക്ഷാത്കാരം എന്ന് പറഞ്ഞത് ഭഗവാന്റെ അടുത്ത് എത്താൻ നമ്മൾ, അതാണ് പൂർണ്ണ സാക്ഷാത്കാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ അനേകം ജന്മങ്ങൾക്ക് ശേഷം സർവ്വതും വാസുദേവനെ തന്നെ അറിഞ്ഞ് ഭഗവാനെ ആശ്രയിക്കുന്നു. അത് നമ്മൾ പറഞ്ഞു, ബഹുനാം ജന്മനാമന്റെ ജ്ഞാനവാൻമാ പ്രഭക്തതെ വാസുദേവൻ സർവമതി സമഹാത്മ സുദുർലഭ. ജ്ഞാനികളായ അത്രയും വർഷങ്ങൾക്ക് അത്രയും ജന്മങ്ങൾ പിടിക്കും ജ്ഞാനികൾക്ക്. അപ്പൊ ജ്ഞാനയോഗം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ജ്ഞാനയോഗികൾ എന്ന് പറയുമ്പോൾ അവർ ഫസ്റ്റ് ലെവൽ ഓഫ് റിയലൈസേഷൻ, അതായത് അബ്രഹ്മം, നമ്മളെല്ലാതും ഒരു ഭഗവാനെ അല്ലെങ്കിൽ മുഴുവൻ ഒരു ബ്രഹ്മം എന്നുള്ള രീതിയിൽ എന്തുകൊണ്ട് അത്ര അറിവുള്ളൂ, എന്താണെന്ന് അറിയില്ല, ഒരു പ്രകാശമോ അല്ലെങ്കിൽ എന്തോ ഒരു ശക്തിയോ ആ ലെവല്, അതാണ് ജ്ഞാനികൾ എത്താന്ന് പറഞ്ഞത്. ആ ജ്ഞാനികൾ അപ്പൊ എന്താണ്, അവർക്ക് പല ജന്മങ്ങളും താണ്ടേണ്ടി വരും, അവസാനമായിട്ടുള്ള ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്ക് എത്താം. ജീവാത്മാവിനെ പരമാത്മാവിനെ ദർശിക്കുന്നവൻ പരമാത്മാവിന്റെ സാന്നിധ്യം എല്ലായിടത്തും ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. നമ്മുടെ അവസ്ഥ, നമ്മൾ ഉയരുമ്പോൾ ഭക്തനായിട്ട് ഉയരുമ്പോൾ നമുക്കുണ്ടാവുന്ന വ്യത്യാസങ്ങളാണ് പറഞ്ഞത്. ജീവാത്മാവ്, നമുക്ക് ആത്മാവുണ്ട് അല്ലെ, ജീവാത്മാവുണ്ട്, അതിന്റെ കൂടെ എപ്പോഴും പരമാത്മാവുണ്ട്, രണ്ടുപേരും ഉണ്ട്. പരമാത്മാവ് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കണാണ്, അത് നമ്മളെ കൂടെ തന്നെ ഉണ്ട്, ജീവാത്മാവും ഉണ്ട്. അപ്പൊ ജീവാത്മാവും ഭഗവാന്റെ തന്നെ അംശമാണ്, അതൊക്കെ വേറെ. അപ്പൊ ജീവാത്മാവും പരമാത്മാവും ഉണ്ട്. അപ്പൊ എന്താ പറയുന്നത്, അത് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തി ഏതാണ്, നമുക്ക് ജീവാത്മാവുണ്ട് നമുക്ക് പരമാത്മാവുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തി എല്ലായിടത്തും ഭഗവാനെ ദർശിക്കാൻ കഴിയും. അതാണ് പ്രത്യേകത. അപ്പൊ അവർക്ക് എന്താണ്, അവർക്ക് പിന്നെ ദയാകാര്യങ്ങൾ എല്ലാവരും ഒന്നെന്നുള്ള ചിന്താഗതിയിലേക്ക് വരും. അപ്പൊ എന്താണ്, അവർ ഉയർന്ന തലത്തിലേക്ക് അവർ കടക്കും എന്നാണ് പറയുന്നത്. കാരണം തന്നെ അവിടെ എത്തുമ്പോൾ എന്താണ്, അവരെത്തുമ്പോൾ അതായത് ഒരു നായയെ കണ്ടു കഴിഞ്ഞാലും, നമ്മൾ പഠിച്ചിട്ടുണ്ട്, ആനയെ കണ്ടു കഴിഞ്ഞാലും അവർ അതിൻ്റെ ഉള്ളിൽ എന്താണ്, അത് നായര സ്വഭാവം എടുക്കുന്നത് അവന്റെ ശരീരത്തിന്റെ പ്രത്യേകതയാണ്, അല്ല അവന്റെ പ്രത്യേകതയല്ല, അവന്റെ ആത്മാവിന്റെ പ്രത്യേകതയല്ല, അവന്റെ ശരീരത്തിന്റെ പ്രത്യേകതയാണെന്ന് ആര് മനസ്സിലാക്കും, ഒരു ഭക്തൻ മനസ്സിലാക്കും എന്ന് പറയുന്നത്. അപ്പൊ നമ്മ ആ നായനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നായര സ്വഭാവമേ കാണിക്കുള്ളൂ, മനസ്സിലേ? അവന്റെ അവബോധം, അവന്റെ ചുറ്റുപാട്, അതാണ് അവൻ അതിലേക്ക് കൊണ്ടുവരുന്ന ആർക്ക് മനസ്സിലാവും, ഒരു ഭക്തന് മനസ്സിലാകും. അത് പല രീതിയിൽ എടുക്കാം നമുക്ക് അതിന്റെ ആംഗിള്. അടുത്ത ശ്ലോകം, ക്ലേശോരധിക രക്ഷതേ അവക്താസക്ത ചേതസം അവക്താഹി ഗതിർദുഃഖം ദേഹവദ്ഭിരവ്യാഭ്യതേം. പരംപുരുഷൻ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരർക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. വീണ്ടും പറയണേ, കാരണം ഭഗവാന്റെ അവ്യക്തം, രൂപമില്ലാത്ത അവസ്ഥ അല്ലെങ്കിൽ ശൂന്യ അവസ്ഥ, ഇതിലൊക്കെ ആ ഭാവത്തിൽ ആസക്തരായവർക്ക് പുരോഗമനത്തിൽ പ്രയാസമേറും. അവർക്ക് ബുദ്ധിമുട്ടാണ് ആ ഭക്തിയിലേക്ക് കടക്കാൻ വേണ്ടി. ശരീരികൾക്ക്, നമ്മളെ പോലെ ഉള്ളവർക്ക് ഈ മുന്നേറ്റം ദുഷ്കരമാണ്. ശരീരമുള്ളവർക്ക് അതൊക്കെ ബുദ്ധിമുട്ടാണ്.
അപ്പൊ അതാണ് പറഞ്ഞത്, നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം നമ്മൾ എന്തിനു ചെയ്യുന്നത്. അപ്പൊ ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കാം, അങ്ങനെ പിന്നെ ഇത് ഇവർക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഇവരെന്തിനു ഈ ഭഗവാന്റെ രൂപം ഇല്ലാത്ത രീതിയിൽ ആരാധിക്കുന്നത്? അത് നാളത്തെ ഹോംവർക്ക്. ഹരേഷ്, എന്റെ ചോദ്യം മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മള് ജനറലായിട്ട് ചിന്തിക്കും, നമ്മൾ അങ്ങനെ തന്നെയല്ലേ ജനറലായിട്ട് ചിന്തിക്കും. നമുക്കൊക്കെ മനസ്സിലായി, നമുക്ക് തന്നെ മനസ്സിലായി ഇന്ന് ഭക്തിയാണ് നല്ലത്, എളുപ്പം ഭഗവാന്റെ രൂപത്തെ ആരാധിക്കുന്നു. പിന്നെ എന്തിനു നമ്മളേലും ഉയർന്ന ലെവലിലുള്ള ചിന്താഗതി ആയിരിക്കും അവരൊക്കെ, അല്ലെ? അവര് ഈ അവ്യക്തവാദികൾ. അപ്പൊ അവരെന്തിനാ അങ്ങനെ ചിന്തിച്ചത്? നമുക്ക് ചിന്തിച്ചൂടെ? അവ്യക്തവാദികൾ എന്നൊക്കെ പറഞ്ഞ ശൂന്യവാശം, എല്ലാതും ബ്രഹ്മമാണ്, ബ്രഹ്മത്തെ ആരാധിക്കണം, ബ്രഹ്മത്തെ റിയലൈസേഷൻ ചെയ്യുന്നവര്. അപ്പൊ അവരെന്തിന് ഇങ്ങനെ ചിന്തിക്കുന്നു? അത് അവർക്ക് പ്രയാസമേറുന്നും പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ കാരണം നാളെ ഹോംവർക്ക്, നാളെ ചെയ്തുകൊണ്ട് വരാം. ഹരേഷ്ണ. അപ്പൊ പറഞ്ഞാൽ ഇതിൽ നമുക്ക് മനസ്സിലാണെന്ന്, വ്യക്തിശൂന്യ ബ്രഹ്മത്തെ ആരാധിക്കുക എന്ന് പറഞ്ഞത് വളരെ ദുഷ്കരമായിട്ടുള്ള കാര്യം. പക്ഷെ തെറ്റൊന്നുമല്ല, അത് ശരിയല്ല എന്ന് പറഞ്ഞില്ല, അത് ദുഷ്കരമെന്ന് മാത്രം പറഞ്ഞിട്ടുള്ളൂ. നമ്മളെപ്പോലുള്ള ശരീരങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നത്. കാരണം ഭക്തിയോഗം നേരിട്ട് ഭഗവത് സേവനമാകിയാൽ നിഷ്പ്രയാസം ശരീരധാരികളായ ജീവാത്മാവിന് തികച്ചും സ്വാഭാവികമാണ്. അപ്പൊ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ രൂപത്തെയാണ് നമ്മൾ സേവിക്കുന്നത്, അല്ലെ? അപ്പൊ നമ്മളെ സംബന്ധിച്ച് സ്വാഭാവികമാണ്, അല്ലെ? നമുക്കൊരു വ്യക്തിയോട് സ്നേഹം തോന്നി, അല്ലെ? അപ്പൊ എന്താണ്, ആ വ്യക്തിനെ കാണുന്നു, നമ്മൾ പ്രവർത്തിക്കണം, അവർക്ക് നമ്മൾ പല കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ ഒരു വ്യക്തിക്ക് നമ്മൾ സേവനം, അപ്പൊ അത് ഈസിയാണ്. ഒരു വ്യക്തി ഇല്ലാതെ നമുക്ക് സേവനം ചെയ്യാൻ തന്നെ പ്രാക്ടിക്കൽ അല്ല. നമുക്ക് അതാണ് ശരീരങ്ങൾക്ക് ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. അംഗീകൃത പ്രാധാന്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്, അതിന് ആർച്ച വിഗ്രഹം എന്ന് പറയും. ഈ ആർച്ച വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അപ്പൊ ഭഗവാൻ ഒരു രൂപമുണ്ട്, അതാണ് നമ്മൾ ആർച്ച വിഗ്രഹം എന്ന് പറയുന്നത്. ഭഗവാന്റെ രൂപത്തെ ആ വിഗ്രഹത്തിലേക്ക് കൊണ്ടുവരാണ്, അല്ലെ? നമ്മൾ സാധാരണ പ്രാണപ്രതിഷ്ഠ എന്നൊക്കെ പറയും, അല്ലെ? അതുണ്ട്, ആ രൂപത്തെ നമ്മൾ അർച്ചിക്കണം. അതിന് അത് ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ തന്നെ അവതാരമാണ്. ആ അവസ്ഥയിലായിരിക്കണം നമ്മൾ കാണേണ്ടത്. അതിൽ പറയുന്നത്, പരമധിമത്വ പുരുഷനെ ഭഗത് രൂപത്തിൽ ക്ഷേത്രത്തിൽ വെച്ച് ആരാധിക്കുന്നത് തീർച്ചയായും പ്രതിമ പൂജയല്ല. പരമപുരുഷനെ സദ്ഗുണനായും നിർഗുണനായും സങ്കല്പിച്ച് ഉപാസിക്കാമെന്ന് വൈദിക സാഹിത്യങ്ങൾ തെളിവുണ്ട്. അമ്പലത്തിൽ വെച്ച് ചെയ്യുന്നത് സദ്ഗുണാരാധനയാണ്. എന്തുകൊണ്ടെന്നാൽ അവിടെ ഭഗവാൻ ഭൗതികങ്ങളായ ഗുണങ്ങളാൽ പ്രതിനിധീകരിക്കപ്പെടുന്നു. പക്ഷെ ഭൗതിക ദ്രവ്യങ്ങളായ കല്ലോ മരമോ ചായ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഭഗവത് രൂപം വാസ്തവത്തിൽ ഭൗതികതമല്ല, പരമപുരുഷന്റെ നിരപേക്ഷ ഭാവമാണ്. അപ്പൊ ഭഗവാനെ രണ്ട് രീതിയിൽ ആരാധിക്കാം. ഒന്ന് പറഞ്ഞത് സകാര, ഭഗവാന്റെ രൂപം, പിന്നെ നിരാകാര, അങ്ങനെ രണ്ട് രീതി നമുക്ക് ആരാധിക്കാം. അപ്പൊ സകാര, ഭഗവാന്റെ രൂപത്തെ എങ്ങനെ ആരാധിക്കുന്നു അത് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ക്ഷേത്രങ്ങൾ, അമ്പലത്തിൽ വെച്ച് ചെയ്യുന്നത്. ഭഗവാന്റെ രൂപം ഉണ്ടാക്കിയിട്ട് അങ്ങനെ നമ്മൾ പൂജ ചെയ്യുന്നത്. അത് അപ്പൊ ഉണ്ടാക്കുന്ന മെറ്റീരിയൽ എന്താണ്? ഭൗതികമായിട്ട് കല്ല് ഒക്കെ നമ്മൾ ഉപയോഗിക്കണം, അല്ലെ? കല്ലോ മരമോ അതൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ചായം, നമ്മള് ചിത്രങ്ങൾ വരയ്ക്കുന്നത്. അത് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അവിടെ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ അത് കല്ലല്ലായി, അത് കല്ലായിട്ടല്ല മാറുന്നത്. അതെന്താണ്? വാസ്തവത്തിൽ അത് നിരപേക്ഷ തത്വത്തിലേക്ക് പോയി. ഭഗവാന്റെ രൂപം ഉണ്ടാക്കി, കല്ലുകൊണ്ട് ഉണ്ടാക്കിയാലും ലാസ്റ്റ് ഭഗവാന്റെ രൂപമായിട്ട് മാറുമ്പോൾ അതിനെന്ത് സംഭവിക്കും? അത് ഭഗവാനായിട്ട് മാറണം. ഭഗവത് രൂപം വാസ്തവത്തിൽ ഭൗതികമല്ല. അപ്പൊ അതേവരെ അത് എന്തായിരുന്നു? കല്ലുകൊണ്ട് ഉണ്ടാക്കിയ ഒരു ഇതായിരുന്നു. പക്ഷെ എന്താണ്, അത് കറക്റ്റ് കംപ്ലീറ്റ് ആയി എല്ലാ കാര്യങ്ങളും ചെയ്തു വന്നപ്പോൾ എന്താണ്? സ്വയം ഭഗവാനായി മാറാണ്. ആ രീതിയിലായിരിക്കണം നമ്മൾ ആ വിഗ്രഹത്തെ നമ്മൾ കാണേണ്ടത്. അതാ പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. ഏതു സർവാണി കർമാണി മയ്യസന്യസ്യ മത്പരാ അനന്യൈവ യോഗേന മാം ദായ്യന്തു ഭാസതേ തേഷമഹം സമുദ്ധത്ത മൃത്യു സംസാര സാഗരാത് ഭവാനി ചിരാത് പാർത്ത മയ്യവേശിത ചേതസാം. ഹേ പാർത്ത, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിക്കുന്നുകൊണ്ട് സർവകർമ്മങ്ങളും എന്നിൽ അർപ്പിച്ച് എന്നിൽ മനസ്സഞ്ചഞ്ചലമായി ഒന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവൻ വരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ ഭഗവാൻ പറയുന്നത് വീണ്ടും എന്താ പറയുന്നത്? ഭക്തിയുത സേവനത്തിൽ എല്ലാ കാര്യങ്ങളും എന്നെ അർപ്പിക്കുക. ആ അവസ്ഥയിലേക്ക് കടക്കുന്ന വ്യക്തികളെ എത്രയും പെട്ടെന്ന്, പല വഴിക്ക് പോയിക്കോ, അപ്പൊ സമയം പിടിക്കും, എല്ലാം നേരിട്ട് എന്നെ സേവനങ്ങൾ ചെയ്യുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഈ ജനന മരണ ചക്രങ്ങൾ, നമ്മൾ അതിനു വേണ്ടിയാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. ജനന മരണങ്ങൾ ചക്രങ്ങളിൽ നിന്നുള്ള ഈ സമുദ്രം
ഈ സമുദ്രത്തിൽ നിന്ന് സംസാര സാഗരം, അതിൽ നിന്ന് വീണ്ടും പെട്ടെന്ന് ഞാൻ കരകയറ്റുന്നു ഭഗവാൻ ഗ്യാരണ്ടി തരാണ് ഇതിൽ ഭക്തിയോഗത്തിൽ. അപ്പൊ ഭക്തി ചെയ്താൽ എന്താ ഗുണമെന്ന് ഭഗവാൻ ഇതിൽ പറഞ്ഞു തരാണ്. ഭക്തിയുദ്ധ സേവനം കൊണ്ട് മാത്രമേ ഭഗവാന്റെ മൂല്യം അറിയാൻ കഴിയുള്ളൂ, അല്ലെ? നമ്മുടെ മൂല്യം അത് ഭഗവാൻ എന്താണെന്ന് അറിയണമെങ്കിൽ നമ്മളത് ഭക്തിയുദ്ധ സേവനം കൊണ്ടേ അറിയാൻ കഴിയുള്ളൂ. ഒരു പെട്ടിയിൽ ഒരു സാധനം വെച്ച് കൊണ്ടു തന്നാലൊന്ന് പെട്ടി തുറക്കണല്ലേ, പെട്ടി തുറക്കാനുള്ള മാർഗം നമുക്ക് ചാവി വേണം. അപ്പൊ അത് വെച്ച് തുറന്നൊക്കെ നോക്കണം എന്ന് പറഞ്ഞാല് ഇത് ചാവിയാണ് ഭക്തി. ഭക്തി കൊണ്ട് നമ്മള് പെട്ടി തുറക്കുമ്പോഴാണ് ഭഗവാന്റെ രൂപം കാണാം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ആ ഭക്തി ഇല്ലാതെ, ആ ചാവി ഇല്ലാതെ നമുക്ക് എന്താണ് ഭഗവാനെ അറിയാൻ കഴിയില്ല. ആ മൂല്യം എന്താണെന്ന്, ഭഗവാൻ എന്താണെന്ന് നമുക്കറിയില്ല. അതിന്റെ സാധാരണ ഒരു പെട്ടിയിൽ ഒരു സാധനം കൊണ്ടുത്താന്ന് അതിന്റെ ഉള്ളിൽ വലിയൊരു ഡയമണ്ട് ആണെന്ന് വെക്കുക, ആ ഡയമണ്ട് ആണ് നമുക്കറിയില്ല. പെട്ടി തുറക്കണം, പെട്ടി തുറക്കാനുള്ള ചാവി നമ്മളക്കയിൽ ഉണ്ടാവണം. അപ്പൊ ഈ ചാവിയാണ് ഭക്തിയുദ്ധ സേവനം. കൃഷ്ണനെ പ്രാപിക്കേണ്ടവൻ കൃഷ്ണനെ തന്നെ മനസ്സുറപ്പുകയും കൃഷ്ണന് വേണ്ടി മാത്രം പ്രവർത്തിക്കാൻ വേണം. അപ്പൊ നമ്മൾ അതിനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പ്രവർത്തിക്കണം. അതിൽ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള മഹാമന്ത്രം ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം ഭക്തനെ ഭഗവാനിലേക്ക് ആകർഷിക്കുന്നു. കാരണം അതാണ് നമ്മൾ പറഞ്ഞത്, ഭഗവാനിലേക്ക് ആകർഷിക്കുന്ന പറയല്ലോ, ഭഗവാനെ വിളിക്കണം. അല്ലാണ്ട് നമ്മൾ പറഞ്ഞു ആദ്യം ഫസ്റ്റ് സ്റ്റെപ്പിൽ പറഞ്ഞു. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ലക്ഷ്യം, ഒരു ലക്ഷ്യം വേണം. ഭഗവാൻ വേണം, എനിക്ക് മാർഗം വേണം. പിന്നെ അത് എന്തിനാണ്? ഭഗവാനിൽ നിന്ന് വിട്ടുപോയപ്പോൾ ഉണ്ടായിട്ടുള്ള ആനന്ദം നമ്മളെ പോയി, അത് കണക്ട് ചെയ്യണം. അപ്പൊ അതിനു വേണ്ടി നമ്മൾ ആ മാർഗമാണ് നമ്മൾ പറഞ്ഞ മന്ത്രം. ഹരിയർനാമ കേവലം നാസ്തേവ ഗതിരന്യത എന്ന് പറഞ്ഞ ആ മന്ത്രം. അപ്പൊ എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കുക. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രം, അത് ഹരിചന്ദ്ര ഉപനിഷത്തിൽ വരുന്നതാണ് ഈ മന്ത്രം. ഡയറക്റ്റ് ആ മന്ത്രം തന്നെ എഴുതിയിരിക്കുകയാണ്. അപ്പൊ ആ മന്ത്രത്തിലൂടെ ഈ കലിയുഗത്തില് നമ്മളെ ഭഗവാനെ വിളിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഉയരണം, അങ്ങനെ ഭഗവാനിലേക്ക് ആകർഷിക്കണം. അങ്ങനെയാണ് നമ്മൾ ഭഗവാനിലേക്ക് ആകർഷിക്കണം. അല്ലാണ്ട് നമ്മൾ ഒന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ എവിടെ എത്തില്ല. നമ്മൾ ജനറൽ ആയിട്ട് നമ്മൾ പുണ്യവും ഭക്തിയുദ്ധ സേവനം നമ്മൾ ഡിഫറൻസ് പറയുന്നുണ്ട്. പുണ്യകർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, അല്ലെ? പുണ്യകർമ്മം ഒരാൾക്ക് ഇത് കൊടുക്കുന്നത് എന്താണ്? ജനറൽ ആയിട്ടുള്ള ദാനമൊക്കെ ചെയ്യണത് നമ്മൾ പുണ്യകർമ്മങ്ങളാണ്, അല്ലെ? പുണ്യകർമ്മം അതല്ല ഭക്തി. പുണ്യകർമ്മം ഭക്തിയിലേക്ക് കൊണ്ടുപോകുന്നല്ല. അത് പുണ്യകർമ്മം വേറെ, ഭക്തി വേറെ. ഇത് രണ്ടാണ്. ഭക്തി കാട്ടണമെങ്കിൽ ഭഗവാനിലേക്ക് തന്നെ നമ്മൾ കണക്ട് ചെയ്യണം. അതാണ് ഇതിലും പറയുന്നത്. അടുത്ത ശ്ലോകം. ഒരു ഭക്തൻ മറ്റു ഗ്രഹങ്ങളിൽ പ്രവേശിക്കാൻ യോഗാഭ്യാസ പരിശീലനം ആവശ്യമില്ല. ഒരു ഭക്തന് ആത്മീയ ലോകങ്ങൾ അനവധിയുണ്ട്, അതിലേക്കൊക്കെ പ്രവേശിക്കാം. അതുപോലെ തന്നെ ഭൗതിക ലോകത്തിന് ഉന്നതമായ ലോകങ്ങളുണ്ട്. നമ്മളെ ആസ്വാദന ശേഷി അനുസരിച്ചുള്ള അതിന്റെ ശരീരങ്ങളൊക്കെ നമുക്ക് കിട്ടും. നമുക്കിപ്പോ ഭൗതിക ലോകത്തിൽ തന്നെ, ഭൂമിയിൽ തന്നെ നമുക്ക് വേറെ രീതിയിൽ ആസ്വാദനമാണെന്ന് ആഗ്രഹിക്കുന്ന അതിനനുസരിച്ചുള്ള ജന്മങ്ങളിലേക്ക് നമുക്ക് കിടക്കും. നമുക്കൊരു പറയില്ലേ, പന്നീര് ആഗ്രഹമാണെന്ന് വെച്ചാൽ പന്നീര സ്വഭാവമാണ്, പന്നീര് ആഗ്രഹമാണെങ്കിൽ പന്നിയായിട്ട് നമ്മൾ സിമ്പിൾ ആയിട്ട് ജയിക്കും. അല്ല, നമ്മൾ ദേവന്മാരുടെ ആഗ്രഹമാണ്, അപ്പൊ നമ്മൾ ദേവന്മാരുടെ ലോകത്തേക്ക്, ആ ലോകത്തിൽ നമ്മൾ ജനിക്കും, അല്ലേ പറഞ്ഞത്? പക്ഷെ ഒരു ഭക്തനെ സംബന്ധിച്ച് എന്ത് വേണമെങ്കിലും ആവാം, ഒരു പ്രശ്നമില്ല. പക്ഷെ ഭക്തൻ എന്താണ്? ഭഗവാന്റെ കാര്യം എന്താണ്? ഭഗവാൻ സ്വയം ഗരുഡ വാഹനത്തിൽ ഏറി വന്ന് അയാളെ ഭൗതികതയിൽ നിന്ന് മോചിപ്പിക്കും. അതാണ് ഗരുഡ വാഹനത്തിൽ ഏറി വന്ന് അയാളെ ഭൗതികതയിൽ നിന്ന് മോചിപ്പിക്കും. കർദമുനിയുടെ കഥ പറയുമ്പോൾ കർദമുനി ശരിക്കും കാണുന്നുണ്ട് ഭഗവാൻ എന്താ പറയാ, ഗരുഡ വാഹനത്തിൽ വരുന്നതും പിന്നെ ചിറകടിക്കുന്ന ശബ്ദം, അത് ശരിക്കും ഗരുഡന്റെ ചിറകടിക്കുന്ന മന്ത്രങ്ങളാണ് ശരിക്കും. അതാണ് അതിന്റെ രസം. ആ മന്ത്രത്തില് ഭഗവാൻ പോവാണ്. ഗരുഡന്റെ ചിറകടിക്കുന്ന ശബ്ദങ്ങളുണ്ടല്ലോ, അത് സാമവേദ മന്ത്രങ്ങൾ എന്നാ പറയുന്നത്. അങ്ങനെയാണ് അതിന്റെ ഇത് വരുന്നത്. അപ്പൊ ഓക്കെ, അടുത്ത് പ്രഭുജി അത് എവിടെയല്ലേ? ഭാഗവതത്തിലുണ്ടോ? ഭാഗവതത്തിലുണ്ട്. അത് ഭാഗവതത്തില് 3-ാം സ്കന്ധത്തിൽ വരുന്നുണ്ട്. 3-ാം സ്കന്ധത്തില് ഈ കർദമുനിയുടെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന ഗ്രൂപ്പത്തിൽ അത് പറയുന്നുണ്ട്. അത് വായിച്ചൊക്കെ അറിയാം, അതിൽ പറയുന്നുണ്ട്. നമ്മളെ ഭാഗവതം കേട്ടോ, നമ്മളെന്ന് വെച്ചാൽ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രഭാത് സ്വാമി വ്യാഖ്യാനം എഴുതിയ ഭാഗവതം. ഇതിലത് കണ്ടില്ല, ഞങ്ങൾ നോക്കുന്നതിൽ കാണാറില്ല. അതിലുണ്ട്. ഞാനിപ്പോ പറയാൻ കാരണം ഞാൻ 2-3 ദിവസം മുന്നേ അത് വായിച്ചോളൂ, കർദമുനിയുടെ ആ കഥ. അതെനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു, അതിനോട് ബന്ധപ്പെട്ട് വന്നപ്പോ. ചിറകടിക്കുന്ന ശബ്ദം. ചിറകടിക്കുന്ന ശബ്ദം അത് ഈ എന്താ വേദമന്ത്രങ്ങളാണത്. മന്ത്രത്തിനോട് ഭൂമിച്ചിരിക്കുകയാണത്. അത് കർദമുനി ഇങ്ങനെ വരുന്നതും ഗരുഡ വാഹനത്തിൽ വരുന്നതും അതിന്റെ വർണ്ണനയുണ്ട് അതിൽ. ഓക്കെ, പിന്നെയുണ്ട് അതിനെപ്പറ്റി 2 പോയിന്റ്സ് കൂടെ ഞാൻ വിട്ടുപോയി. ഓക്കെ, അടുത്തത്
ശ്ലോകം മയ്യേവേ മന ആദസ്ത മയി ബുദ്ധി നിവേശയ നിർവശസ്യ മയ്യേവേ അതേ ഊർത്തം ന സംശയ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധി വ്യാപരിക്കുക, അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. പിന്നെന്താ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷൻ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധി വ്യാപരിക്കുക. അപ്പൊ ആദ്യത്തെ പോയിന്റ് പറയുന്നത്, കാരണം എല്ലാം എന്നെ അർപ്പിക്കാനാണ് പറയുന്നത്. അങ്ങനെ അർപ്പിച്ചു കഴിഞ്ഞാൽ, എന്നെ ധ്യാനിച്ച് എല്ലാം അർപ്പിച്ചു കഴിഞ്ഞാൽ നിനക്ക് ജന്മം മരണം ഇതിലേക്ക് കടക്കാം. പിന്നെ അടുത്ത് പറയുന്നത് എന്താണ്? അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധി വ്യാപരിക്കുക, അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും. അപ്പൊ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ എല്ലാതും ഫസ്റ്റ് അത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള വ്യക്തികൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ അല്ലെ. എല്ലാതും ഭഗവാനെ സമർപ്പിച്ച്, അതുകൊണ്ട് എല്ലാതും ഭഗവാനെ സമർപ്പിച്ച് ഭഗവാനെ ധ്യാനിച്ച് അചഞ്ചലമായിട്ടിരുന്ന് ഭക്തിയുടെ സേവനത്തിൽ മാത്രമേ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി, അത് ഫസ്റ്റ് ലെവല്. നമ്മളൊരു ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പ് സ്റ്റുഡന്റ് അവരെന്താ ചെയ്യുക? ആ ലെവലിലേക്ക് എത്തുമ്പോൾ അവര് എന്ത് ചെയ്യും? ജനന മരണ ചക്രങ്ങളിൽ നിന്നൊക്കെ ഈസി ആയിട്ട് കൊണ്ടുപോകും. അടുത്ത ലെവൽ എന്ന് പറയുമ്പോൾ അതിന് കുറച്ച് താഴെ അവരെന്താ? പരമദിവ്യോത്തമ പുരുഷനായി എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധി വ്യാപരിപ്പിക്കുക, മനസ്സ് ഭഗവാനിൽ ഉറപ്പിക്കുക, എന്നിട്ട് ബുദ്ധിയും വ്യാപരിപ്പിക്കുക. അങ്ങനെ അപ്പൊ അതിന്റെ സ്റ്റെപ്പ് പറയണം. നമുക്ക് അതിലേക്ക് മുകളിലേക്ക് എത്തിയിട്ടില്ല. അപ്പൊ അതിനേലും താഴത്തെ സ്റ്റെപ്പിൽ നമ്മളോട് പറയുന്നതാണ് നമ്മൾ എന്താ ചെയ്യേണ്ടത്? മനസ്സുറപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അത് നമ്മളിപ്പോ ചെയ്യണം. മനസ്സുറപ്പിക്കാനുള്ള മാർഗങ്ങളാണ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സതതം കീർത്തിക്കാൻ തോന്നും, എപ്പോഴും ഭഗവാനെ കീർത്തിക്കാൻ പറ്റും. പക്ഷെ അതിന് മുന്നേ താഴ്മ്പോൾ എന്താണ്? മനസ്സ് നമ്മളെ അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കണം. അപ്പൊ നാമജപായാലും പല നമ്മുടെ ദിവസത്തിലുള്ള പല കാര്യങ്ങൾ ചെയ്യണതിന് ഉപാസനകളൊക്കെ ചെയ്യണം ഈ ലെവലിലേക്ക് വരാനാണ്. അതായത് മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ള അവസ്ഥ. അങ്ങനെ എല്ലായ്പ്പോഴും എന്നിൽ നീ വാഴും. അങ്ങനെ ചെയ്താലും നീ എന്നിൽ വാഴും. കാരണം മനസ്സിനെ നിയന്ത്രിച്ച് ബുദ്ധിയെ വ്യാപരിച്ചു കഴിഞ്ഞാൽ നീ എന്നിൽ വാഴുന്ന ഭഗവാൻ പറഞ്ഞു. അതായത് കുറച്ചും കൂടെ താഴത്തുള്ള കുട്ടികൾ നമ്മൾ ചിന്തിച്ച് നമ്മുടെ ലെവലിൽ പറയുമ്പോൾ, ഇപ്പൊ ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനത്തിൽ ഭക്തിപൂർവ്വം മുഴുകിയിരിക്കുന്ന ഒരാൾ ഭഗവാനും നേരിട്ടുള്ള ബന്ധമാണുള്ളത്. അത് നേരിട്ട് ബന്ധമാണ്. കാരണം ഭക്തനും ഭഗവാനായിട്ടാണ് ബന്ധം. അതിന് അത്ര നമ്മൾ മനസ്സിലാക്കുന്നുള്ളൂ. ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കുന്നവൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിൽ നൃത്തമാടുന്നു. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ, ഹരേ കൃഷ്ണ മഹാമന്ത്രങ്ങൾ ജപിക്കുമ്പോൾ ഭഗവാന് ആനന്ദമാണ് ലഭിക്കുന്നത് അല്ലെ. അപ്പൊ ആനന്ദം ലഭിക്കുമ്പോൾ ആനന്ദമുള്ള സ്ഥലത്ത് നമ്മൾ ശ്രീരാമസ്വാമിയുടെ ഇത് പറയുമ്പോൾ പറയും, രാമ എന്ന ശബ്ദം കേൾക്കുന്ന സ്ഥലത്ത് ആരുണ്ടാവും? ഹനുമാൻ സ്വാമി ഉണ്ടാവും എന്ന് പറയും അല്ലെ. അപ്പൊ നമ്മൾ ഹനുമാൻ സ്വാമിനെ സ്പെഷ്യൽ പൂജ ചെയ്യേണ്ട ആവശ്യമില്ല, രാമനെ മാത്രം ചെയ്താൽ. രാമനുള്ളടത്ത് ഹനുമാൻ സ്വാമി, ഹനുമാൻ സ്വാമി ഉള്ളിടത്തോ വിഘ്നങ്ങൾ അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാവില്ല, എല്ലാം ഹനുമാൻ സ്വാമി നോക്കിക്കോളും. വളരെ സിമ്പിൾ ആണ്. അപ്പൊ അതേപോലെ തന്നെ അപ്പൊ ഈ മന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ വന്നിട്ട് തന്നെ നമ്മളെ നാവിൽ, അല്ലെങ്കിൽ ഭഗവാനും ഭഗവാന്റെ അന്തരശക്തി അതായത് രാധാറാണിയും നമ്മളെ നാവിൽ നൃത്തമാടുന്നു എന്നാ പറയുന്നത്. അത്രയും ഇമ്പോർട്ടൻസ് ആണ് നമ്മളോട് പറഞ്ഞു തരുന്നത് ഭഗവാന്റെ നാമത്തിന് എന്ന് പറഞ്ഞു തരുന്നതാണത്. അടുത്ത ശ്ലോകം. അതാ ചിത്ത സമദ്ദാതും നാസാത്നോഷി മയി സ്ഥിരം അഭ്യാസ യോഗേന തതോ മാമിച്ചാപ്തം ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അന്വേഷിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. ഈ ശ്ലോകങ്ങൾ വളരെ ഇമ്പോർട്ടൻസ് ആണ്. 8 തൊട്ട് 12 വരെയുള്ള ശ്ലോകങ്ങൾ വളരെ ഇമ്പോർട്ടൻസ് ആണ്. കാരണം ഭക്തിയുടെ പല തലങ്ങളാണ് പറഞ്ഞത്. ആദ്യം ഏറ്റവും ടോപ്പ് സ്റ്റുഡന്റ് 90%, 95% സ്റ്റുഡന്റ് മാർക്ക് അല്ലെങ്കിൽ 100% മാർക്കുകൾ, പിന്നെ 80%, പിന്നെ 70%, 50, പിന്നെ 50% പാസ് മാർക്ക്. ഇതെങ്ങനെ നേടാം എന്ന് പറഞ്ഞു തരുന്നു. ഭക്തിയില് പാസ് മാർക്ക് നേടേണ്ട രീതികൾ ഭഗവതിയിൽ പറഞ്ഞു തരുന്നു. ആദ്യത്തെ 100% എപ്പോഴും ഭഗവാനെ ആരാധിക്കുക, അത് പിന്നെ പറയാനില്ല, അങ്ങനത്തെ കുട്ടികളെ നമുക്ക് കാണാം. അപ്പൊ അതേ രീതിയിൽ ഫസ്റ്റ് ലെവലുള്ള. രണ്ടാമത്തെ ലെവൽ എന്ന് പറയുമ്പോൾ എന്താണ്? മനസ്സുറപ്പിക്കാൻ ശ്രമിക്കുക. മനസ്സിലായി? നമ്മൾ അത്രയൊന്നും ആയിട്ടില്ല, ഇതൊന്നും എപ്പോഴും ഭഗവാൻ ആദ്യ ലെവല. അപ്പൊ മനസ്സുറപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുക. അങ്ങനെ ബുദ്ധി നമ്മൾ അങ്ങനെ മനസ്സിൽ വ്യാപരിക്കാനൊക്കെ ശ്രമിക്കുക. രണ്ടാമത്തെ. മൂന്നാമത്തെ ലെവല് പറഞ്ഞത് നിനക്ക് അതും ചെയ്യാൻ പറ്റില്ല എന്ന് വരും അല്ലെ. നമുക്ക് ആ ലെവലല്ല, നമുക്ക് അതും ചെയ്യാൻ പറ്റണില്ല. എന്താണ്? മനസ്സിനെ നിർത്താൻ നമുക്ക് കഴിയണില്ല, മനസ്സിനെ പിടിച്ചു നിർത്താൻ നമുക്ക് പറ്റണില്ല. അങ്ങനെ വരുന്ന വെച്ച് കഴിഞ്ഞാൽ നീ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കാനാ പറയുന്നത്. അതാണ് നമ്മൾ ഇപ്പൊ ചെയ്യുന്നത്. ഉപാസനകൾ നമ്മൾ നിബന്ധന, ജീവിതത്തിലെ പല നിബന്ധനകൾ അനുഷ്ഠിച്ച് നീ എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അതാണ് പറഞ്ഞത്. നമുക്ക് മുഴുവനായിട്ട് ആഗ്രഹം ഇല്ല. മുഴുവൻ നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് അതിന് സമയം കണ്ടെത്താതെ എന്താണ്? നമുക്ക് എന്തെങ്കിലും ആഗ്രഹം വളരെ തീവ്രമായിട്ടുള്ളൊരു ആഗ്രഹം ഉണ്ടാകാൻ എന്ത് തന്നെയാലും നമ്മൾ അതിന്റെ പറയപ്പോ അല്ലെ. നമ്മ അതിൽ പോവാത്തത് എന്താണ്? അപ്പൊ അതിന് ആഗ്രഹം കുറച്ച് കുറവാണ് അല്ലെ. അതാണ് ഭഗവാൻ നീ ആഗ്രഹം വളർത്താൻ പറയുന്നത്. ആ അർത്ഥം വളർത്താൻ എന്താണ്? അവിടെ നമ്മളെ എല്ലാ
സാധു ശാസ്ത്രം ഇതൊക്കെ അതിലാണ് വരുന്നത്. ഇയാൾ 9ാമത്തെ ശ്ലോകത്തിലാണ് വരുന്നത്. കാരണം എന്താണ്, നമ്മൾ അത് വളർത്തണമെങ്കിൽ എന്താണ്, കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതാണ് നമ്മൾ ചെയ്യണം. നമ്മൾ തപസ് അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ സാധന എന്ന് പറഞ്ഞു, അത് 9ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. ഇത്രയെങ്കിലും നീ ചെയ്യാൻ പതുക്കെ പതുക്കെ നിനക്ക് എന്നോടുള്ള ആഗ്രഹം കൂടിക്കൊണ്ടിരിക്കും എന്നാ പറയുന്നത്. അതാണ് നമ്മൾ എപ്പോഴും നമ്മൾ പറയുന്നത് ചെയ്യണം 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 എന്ന് പറയുന്നതിന്റെ കാരണം. അപ്പൊ അതെന്താണ്, പലവിധ പൂർവകമായ നിബന്ധനകൾ ആചരിക്കുന്നുണ്ട്. അവ അനുഷ്ഠിക്കുന്നത് കൊണ്ട് ക്രമേണ കൃഷ്ണന് ആസക്തി വരും. നമ്മൾ ചില നിബന്ധനകൾ ആചരിക്കണം. അങ്ങനെ വരുമ്പോ പതുക്കെ പതുക്കെ ഭഗവാനുള്ള ആസക്തി വരും എന്ന് പറയുന്നത്. പിന്നെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരാളുടെ ഹൃദയത്തിലും ഈശ്വരനുള്ള പ്രേമം ഉറങ്ങിക്കിടപ്പുണ്ട്. വ്യത്യസ്ത മാർഗങ്ങളിൽ ഇത് വെളിപ്പെടുന്നുമുണ്ട്. ഭൗതിക ബന്ധനം കൊണ്ട് മാലിന്യം മൂടിപ്പെട്ടെന്ന് മാത്രം. എല്ലാവരും ഭക്തരാണ്. പക്ഷെ എന്താണ്, പലവരിലും പല രീതിയിലുള്ള ഭൗതിക മാലിന്യങ്ങൾ അല്ലെങ്കിൽ ജന്മജന്മാന്തരങ്ങളുള്ള കർമ്മബലങ്ങൾ കൊണ്ട് മൂടിയിട്ടിരിക്കുകയാണ്. ചിലവർക്ക് ഇത് കുറവായിരിക്കും, അപ്പൊ അവർ സ്പീഡ് കൂടും. ചിലർക്ക് ഇത് കൂടുതലായിരിക്കും, അപ്പൊ അവർക്ക് സ്പീഡ് കുറയും. എന്നാൽ എന്താണ്, നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് നമ്മൾ സാധനയിൽ ചെയ്യുന്നത്. അപ്പൊ പലർക്കും പല രീതിയിലായിരിക്കും സാധനയുടെ എഫക്റ്റ് വരാം. പലരും വളരെ സ്പീഡിൽ വരും. ചിലർ 2 ദിവസം ക്ലാസ്സിൽ വരും, പിന്നെ കാണില്ല. ചിലർ 10 ദിവസം ക്ലാസ്സിൽ വരും, കാണും. പിന്നെ ചിലർ കുറച്ച് ക്ലാസ്സിൽ വരും, പിന്നെ 3-4 ബാച്ച് കഴിഞ്ഞിട്ട് ചിലപ്പോൾ വീണ്ടും ജോയിൻ ചെയ്യുന്നതാവാം. ഇതൊക്കെ പല രീതിയിലും കാണാം. ചിലര് 2 ജപം ജപിക്കും, അവിടെ നിർത്തും. ചിലർ 16 ജപം ജപിക്കും, മുന്നിലേക്കും. ചിലർ 16 ജപം ജപിച്ച് കുറച്ചാളും നിർത്തും. ഇതൊക്കെ നമുക്ക് കാണാം. ഇങ്ങനെ എല്ലാ രീതിയിലും നമുക്ക് കാണാം. ഇതൊക്കെ എന്ന് പറഞ്ഞത് നമ്മളെ ആ കർമ്മബലത്തിന്റെ എഫക്റ്റ് ആണ്. ആ കർമ്മബലത്തിനെ എഫക്റ്റ് ചെയ്യണമെങ്കിൽ സദായ ദൃഢനിശ്ചയം നമുക്ക് ഉണ്ടായിരിക്കണം. നമ്മൾ ഇത് കടക്കും, ചെയ്യണം എന്നുള്ള ദൃഢനിശ്ചയ തപസ് നമുക്ക് ആവശ്യം. അതാണ് പറഞ്ഞത്, ആ സാധന നമ്മൾ ചെയ്യാം. നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ, എന്തിന്, എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം നിൽക്കുന്നുണ്ടെങ്കിൽ നീ തീർച്ചയായിട്ടും സാധന ചെയ്തിരിക്കും. അത് അതിനേൽ താഴ്ന്ന സ്റ്റുഡന്റ്. അടുത്തത് പറയണം. അപ്പൊ ഇതിൽ പറയുന്നത് അയാൾ ചെയ്യേണ്ട രീതികൾ ഒന്നുകൊണ്ട് പറയുന്നത് ഭക്തിയോഗം എന്ന ഇന്ദ്രിയങ്ങളുടെ ശുദ്ധീകരണമാണ്. ഇപ്പൊ ഇവിടെ ഈ 9ാമത്തേൽ നമ്മൾ ഇന്ദ്രിയങ്ങളെ ശുദ്ധീകരിക്കണം, സാധന ചെയ്യണം അല്ലെ. അപ്പൊ നമ്മൾ ഇന്ദ്രിയങ്ങളെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഇഷ്ടത്തിനൊന്നല്ല നമ്മൾ ജീവിക്കണം. നമ്മുടെ ഇഷ്ടത്തിന് ജീവിച്ചു കഴിഞ്ഞാൽ നമ്മൾ മൃഗങ്ങൾ നമ്മൾ യാതൊരു വ്യത്യാസവും ഇല്ല. അതിൽ നിന്ന് വ്യത്യസ്തമാണ് മനുഷ്യജന്മം. അപ്പൊ മനുഷ്യജന്മം കുറച്ച് നമുക്കറിയാണ്ട് തന്നെ കുറെ ലിമിറ്റേഷൻസ് നമുക്കുണ്ട്. അപ്പൊ അതേപോലെ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അപ്പൊ അങ്ങനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശുദ്ധീകരണത്തിലേക്ക് കടക്കും. 2, ഭക്തിയോഗത്തിന് വിധിപൂർവമായ ചില നിയമങ്ങളുണ്ട്. അതിന് നിയമങ്ങളുണ്ട്, നമ്മൾ ഇഷ്ടത്തിനല്ല. ഇതിനൊക്കെ ശാസ്ത്രങ്ങളിൽ അതിന്റെ രീതിയിൽ ഗുരുക്കന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. അതേ രീതിയിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞു. മാത്സ് ടീച്ചർക്കോ മാത്സ് പഠിപ്പിക്കാൻ അറിയുള്ളൂ എന്ന് പറഞ്ഞ പോലെ. അപ്പൊ അതിന് പറഞ്ഞ ഒരു ഗുരുവിന്റെ ഉപദേശങ്ങൾ അനുസരിച്ച് ദിനചര്യകൾ നമ്മൾ ചിട്ടപ്പെടുത്തണം. പ്രഭാതത്തിലൂടെ തന്നെ സ്ഥാനം, ക്ഷേത്ര ദർശനം, ഹരേഷ മഹാമന്ത്രം, പൂക്കൾ ശേഖരിക്കുക, നിവേദ്യം നേരാക്കുക, പ്രസാദം ഭക്ഷിക്കുക. ഇതൊക്കെ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ. ഇതൊക്കെ നമ്മൾ ചെയ്യണം. ഇതൊക്കെ ഉപാസനയിൽ വരുന്നതാണ്. ശുദ്ധഭക്തരിന്ന് ഭാഗവതം ഭഗവത ശ്രവിക്കുക. ഇതൊക്കെ ശ്രവണ, കീർത്തന, സ്മരണം ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാലേ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കയറുള്ളൂ. ഇപ്രകാരം ഭക്തിയോഗ പരിശീലനം കൊണ്ട് ആരെയും ഭക്തി പ്രമതലത്തിലെത്തി. അങ്ങനെ വരുമ്പോൾ ഭഗവാനിലുള്ള ആസക്തി വരും. വളരെ സിമ്പിൾ ആണ്. നമ്മളിപ്പോ സ്ഥിരമായിട്ട് ഇപ്പൊ നമ്മളെ തന്നെ ശ്രദ്ധിച്ചോ, നമ്മളിപ്പോ ഇത്ര ദിവസമായിട്ട് ക്ലാസ്സുകൾ കേട്ടുകൊണ്ടിരിക്കണം അല്ലെ. നമുക്കറിയാതെ തന്നെ ഭഗവാനുള്ള ആഗ്രഹം കൂടിക്കൊണ്ടിരിക്കും. നമ്മൾ ഇത് തന്നെ ഒരു 2 വർഷം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തല്ലേ അത്ര നമുക്ക് ആഗ്രഹങ്ങൾ കൂടും. ഇത് തന്നെയാണ് പറയുന്നത്. അതാണ് നമ്മളെ ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. അടുത്ത ശ്ലോകം, അഭ്യാസ സമർത്ഥോപ്സി മത്കർമ്മ പരമോ ഭവ മധർമ്മഭി കർമാണി കുർവാൻ സിദ്ധം അവാപ്സസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണ്ണയിലെത്തും. ഇനി അതും ചെയ്യാൻ പറ്റുന്നില്ല, ഉപാസനം ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് സമയം കിട്ടില്ല, ജപം ചെയ്യാൻ പറ്റില്ല, എനിക്ക് അങ്ങനത്തെ കാര്യം ഞാൻ ബിസിയാണ്, ആ കുട്ടികളുടെ കാര്യം, ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ തട്ടുമുട്ട് പറയൂലേ. അങ്ങനെ പറയാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ അപ്പുറം ലേശേഷം തരാണ്. അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, അറ്റ്ലീസ്റ്റ് എന്താണ് എനിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെങ്കിലും ചെയ്യും. അതിന് ഏറ്റവും സിമ്പിൾ ആയിട്ട് പറയുന്നത് പല കാര്യങ്ങളുണ്ട്. അതിൽ പറഞ്ഞത് ഭക്തിയോഗ നിബന്ധനകൾ പരിശീലിക്കാത്തവർക്കും ഈ പ്രയത്നിക്ക് സഹായിക്കും. അതായത് നമ്മളിപ്പോ സിമ്പിൾ അത് ഒരു ക്ഷേത്രം പണിയണം അല്ലെ. അപ്പൊ ക്ഷേത്രത്തിൽ പൂജാരികൾ ഉണ്ടാവും, ആത്മീയ കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്നവരുണ്ടാവും അല്ലെ. അപ്പൊ അതിനു വേണ്ടി പല കാര്യങ്ങളും നമുക്ക് ചെയ്യാം. ഒരു ആത്മീയ, നമ്മൾ ഇതൊന്നും ചെയ്യുന്നില്ല, പക്ഷെ എന്താണ് ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകളോ വ്യക്തികളോ അങ്ങനത്തെ അതിനോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മുടെ ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ സാമ്പത്തികം കൊണ്ടോ എന്തുകൊണ്ടാണെങ്കിലും നമ്മൾ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാം ഇല്ല. അതും അപ്പൊ അങ്ങനെ നമുക്ക് അടുത്ത മാർഗം. അപ്പൊ എന്താണ്, അതും ഭഗവാനിൽ
ഭഗവാനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സംഘടനകളും അതുപോലെ തന്നെ അത് കറക്റ്റായിട്ട് നോക്കണം. അത് പോക്കറ്റിലേക്ക് പോകാനുള്ള അങ്ങനത്തെ ടൈപ്പുള്ള സംഘടനകളല്ല, അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ആ സംഘടനകള് ആ ധനം കറക്റ്റായിട്ട് ഭഗവാന്റെ വേണ്ടി കാര്യങ്ങൾ ഉപയോഗിക്കേണ്ടതാണ്. ഒരു ഗ്രന്ഥം, ഇപ്പൊ എക്സാമ്പിൾ പറയാം, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. കുറച്ച് ഭഗവത് എടുത്ത് എല്ലാവർക്കും നമ്മൾ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആർക്കും അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ നമുക്ക് കിട്ടാൻ ഭഗവാന്റെ നമ്മൾ ഇന്നാള് ഗ്രന്ഥപാരായണത്തിന്റെ പറ്റി അത് പറഞ്ഞിരുന്നത്. കാരണം അത് ഏറ്റവും വലിയൊരു സർവീസാണ്. നമ്മൾ ഭഗവാനെ തന്നെ, നമ്മൾ ഇന്നലെ ന്യൂസിൽ കണ്ടില്ലേ, പുടിൻ റഷ്യൻ പ്രസിഡന്റ് വന്നപ്പോ പ്രൈം മിനിസ്റ്റർ കൊടുത്തു തന്നെ ഭഗവത്ഗീതയാണ് കൊടുത്തത്. മനസ്സിലായി? ഏറ്റവും വലിയ സംഭാവനയാണ് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. കിട്ടുന്ന ആൾക്ക് വേണമെങ്കിൽ എല്ലാ രീതിയിലും ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതോടെ എടുത്ത് വെക്കാന്ന് മാത്രമേ ഉള്ളൂ. അതിൽ നിന്ന് നഷ്ടപ്പെടുന്നില്ല. അങ്ങനെ പല കാര്യങ്ങളും ഭഗവാനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാം. അതെന്ന് പറഞ്ഞാൽ നിനക്ക് അതും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, സാധനം ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മൾ ഇത് കടക്കാം. ഓക്കെ, ഒരു കൂടെ വെച്ചിട്ട് നിർത്താം നമുക്ക്. പറഞ്ഞ അദ്വൈത തപസ്സക്യോസി കർത്തും മദ്യോഗമാശ്രിത സർവകർമ്മ ഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോട് പ്രവർത്തിക്കാൻ എനിക്ക് കഴിയുന്നില്ലെങ്കിൽ, ഞാൻ 17 താഴത്തെ സ്റ്റുഡന്റ്, ഇപ്പൊ എത്രയും 70% 50% മാർക്കുള്ള കുട്ടികൾ, എന്നെ കുറിച്ച് ഈ ബോധത്തോട് പ്രവർത്തിക്കാൻ എനിക്ക് കഴിയുന്നില്ലെങ്കിൽ, ഇല്ല ഞാൻ അതും ചെയ്യില്ല, ക്ഷേത്രങ്ങളിൽ ഒന്നും ചെയ്യില്ല, അത് ചെയ്യില്ല, ഇങ്ങനെ ചെയ്യില്ല, അവർക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്യില്ല, അതൊക്കെ തട്ടിപ്പണെന്നൊക്കെ പറയണ അതേ ലെവലാണെങ്കിൽ നീ എന്താ ചെയ്യേണ്ടത്? സർവകർമ്മങ്ങളും ബലം ത്യജിച്ച് ആത്മസ്ഥനായി തീരുക. ബലം ഇച്ഛിക്കാതെ കർമ്മങ്ങൾ ചെയ്യുക. അത്രയെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അവിടെ വരുമ്പോഴാണ് നമ്മളിപ്പോ കാണുന്ന അവസ്ഥ. എല്ലാവരും പല രീതിയിൽ നമുക്കാണ് സാമൂഹ്യ സേവനം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. ഇതിലെന്താണ് ബേസിക് ആയിട്ട് ആ ഒരു വ്യക്തി നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അതിൽ നമ്മ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല അല്ലെ, അങ്ങനെയെങ്കിലും ചെയ്യുക. അതാണ് പറഞ്ഞു. അവിടെ ദാനമൊക്കെ അതിൽ വരുന്നത്. സാമൂഹ്യ സേവനം, സമുദായ സേവനം, രാജസ്മേഹനം, ഇതൊക്കെ അതിൽ വരുന്നതാണ്. ആസ്പത്രികള്, അതുപോലെ തന്നെ അങ്ങനത്തെ ഏതാണ് ആസ്പത്രികള്, അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ഈ കാറ്റഗറിയിലാണ് വരുന്നത്. അത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളോ രാഷ്ട്രീയ സേവനമോ സമൂഹ സേവനങ്ങളോ ഇത് ചെയ്യുക. അപ്പൊ ഒന്നുകൂടെ താത്തി 50% മാർക്കുള്ള സ്റ്റുഡന്റ്. ഇപ്പൊ ഇതിങ്ങനെ ചെയ്തു വരുമ്പോൾ എന്താണ്, നമുക്കൊന്നും പ്രതീക്ഷിക്കാതെ പല ഫലങ്ങൾ ചെയ്യണം അല്ലെ. ലാസ്റ്റ് അത് പതുക്കെ ഭഗവാനിലേക്ക് നമ്മളെ കണക്ട് ചെയ്യും എന്നാ പറയുന്നത്. അടുത്തും കൂടെ നമുക്ക് പിന്നെ വായിക്കാം, നാളെ വായിക്കുന്നത്. ഹരേഷ്, ഞാനിതൊന്ന് സ്പീഡപ്പ് ചെയ്യാം, എന്നിട്ട് നമുക്ക് നിർത്താം. അപ്പൊ ഇതില് 2 മെയിൻ പോയിന്റ് ആണ് ഇതിൽ ഈ അധ്യായത്തിൽ വരുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ രൂപത്തെ പറ്റി ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാനെ 2 രൂപത്തില് നമുക്ക് ആരാധിക്കാം. ഭഗവാന് രൂപമില്ലാത്ത രീതിയിൽ ആരാധിക്കാം, ഭഗവാന് രൂപം ഉണ്ടെന്നുള്ള രീതിയിൽ ആരാധിക്കാം. അപ്പൊ അർജുനൻ ചോദിക്കുന്നത് ഏതാണ് നല്ലത്? ഭഗവാൻ പറഞ്ഞു, നേരിട്ട് പറഞ്ഞ് അത് എന്റെ സാമസുന്ദര രൂപത്തിൽ തന്നെയാണ് ആരാധിക്കുന്നത് നല്ലത്. മറ്റേത് തെറ്റൊന്നുമില്ല, പക്ഷെ അതിന് കുറച്ച് സമയം പിടിക്കും. പതുക്കെ ഉയർന്ന് ആ ഭക്തിയോഗത്തിലേക്ക് കടക്കും എന്ന് പറഞ്ഞു. കാരണം ശരീരസ്ഥികൾക്ക്, നമ്മളെപ്പോലുള്ള സാധാരണ ജനങ്ങൾക്ക് ഈ അവ്യക്തിഗത രൂപത്തിലേക്ക്, അങ്ങനത്തുള്ള അവ്യക്തിക രൂപത്തിൽ ഭഗവാൻ ആരാധിക്കാനുള്ള കഴിവ് കുറവാണ്. നമുക്ക് അത്ര നമ്മളെ ചിന്താശക്തി വളർന്നിട്ടില്ല. അതാണ് കുഴപ്പം. പിന്നെ അടുത്ത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, പിന്നെ 4 തരം നമ്മളെ ഭക്തന്മാരെ പറ്റി പറഞ്ഞു അല്ലെ. ശരിക്കും ഒരു ഭക്തൻ എന്ന് പറഞ്ഞത് ഭഗവാൻ പറഞ്ഞ എല്ലാ സമയത്തും എന്നെ ധ്യാനിച്ച് കഴിയുന്ന വ്യക്തി, ഏത് സമയത്തും എന്നെ പ്രാർത്ഥിക്കുക, എന്റെ കാര്യങ്ങൾ ചെയ്യുക, എന്നിൽ മാത്രം ഭക്തി യോഗ്യ, അങ്ങനത്തെ ചെയ്യുന്ന വ്യക്തി കൺഫേം ഭക്തനാണ്. അവൻ ജനന മരണ ചക്രങ്ങളിൽ കടക്കുകയല്ല, അവൻ എന്റെ അടുത്തേക്ക് തന്നെ വരുന്ന പറയുന്നത്. രണ്ടാമത്തെ ഗ്രൂപ്പ് പറയണത് അതിൽ വെച്ച് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിനക്ക് അത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നീ എന്ത് ചെയ്യുക, നിന്റെ മനസ്സും ബുദ്ധിയും എന്നിൽ അർപ്പിക്കാൻ ശ്രമിക്കുക. മനസ്സുറപ്പിച്ച് ബുദ്ധി വ്യാപരിപ്പിക്കുക. അതായത് ഫുള്ള് നമുക്ക് ഭഗവാനായ അവസ്ഥയിലേക്കൊന്നും നമുക്ക് എത്താൻ പറ്റില്ല. അപ്പൊ അവിടെ എത്താൻ വരുമ്പോൾ മനസ്സിനും ബുദ്ധിനൊക്കെ കേന്ദ്രീകരിക്കും. അത് യോഗാഭ്യാസം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമുക്ക് പറയാം അതായത് ശുദ്ധീകരണ പ്രക്രിയ എന്ന് പറയാം. നമ്മളെ എന്താണ് ഇന്ദ്രിയ ശുദ്ധീകരണമൊക്കെ അതിലാ വരുന്നത്. ഇനി അടുത്തത് പറഞ്ഞു, അത് നിനക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ എന്താ ചെയ്യുന്നത്? നമ്മള് നിബന്ധനകൾ അനുസരിച്ച് ഉപാസനകൾ ചെയ്യുക. നമ്മള് ഒരു ഗുരുവിന്റെ ത്രൂ നമുക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന അനുഷ്ഠാനങ്ങൾ ചെയ്യണം എന്നുള്ള രീതിയിൽ സ്ഥിരമായിട്ട് നീ ചെയ്തു വരാം. അപ്പൊ നിനക്ക് എന്നിലുള്ള ആഗ്രഹം കൂടും. 3ാമത്തെ പോയിന്റ്. 4ാമത്തെ പറഞ്ഞ അതും ചെയ്യാൻ നിനക്ക് പറ്റുന്നില്ല എന്ന് വെക്കാം. അതായത് ഈ സാധനങ്ങളൊന്നും ചെയ്യാൻ സമയമില്ല, ഞാൻ ബിസിയാണ്, അങ്ങനെയൊക്കെ പറയുമല്ലോ ജനറൽ ആയിട്ട് നമ്മൾ എല്ലാവരും പറയുന്ന രീതി. അപ്പൊ അങ്ങനെയാണെന്ന് വെച്ചാൽ നീ ഒരു കാര്യം ചെയ്യുക, അറ്റ്ലീസ്റ്റ് നമ്മൾ ഇത് ചെയ്യണ പല കാര്യങ്ങളുണ്ട് അല്ലെ. ഭക്തിയോഗത്തിന് വേണ്ട നിബന്ധന അനുഷ്ഠിക്കാൻ നിനക്ക് കഴിയെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ.
അപ്പൊ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുണ്ട്. ഇപ്പൊ ഭഗവാന് വേണ്ടി നമുക്ക് നേരിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നവരെ സഹായിക്കുക, ദാസാനുദാസ എന്നുള്ളൊരവസ്ഥയ്ക്ക്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ക്ഷേത്രങ്ങള്, അതേപോലെ തന്നെ ആചാര്യന്മാര്, ഗ്രന്ഥ വിതരണം, അങ്ങനത്തെ കാര്യങ്ങളില് നമ്മളെ മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ ധനം കൊണ്ടോ ഏത് രീതിയിലാണെങ്കിലും. ഇപ്പൊ നമുക്കറിയാം ഇസ്കോണിൽ തന്നെ ഭഗവത്ഗീത എടുത്തിട്ട് കൊണ്ട് വെക്കുന്നവരുണ്ട്. അവർ ശരീരം കൊണ്ടാണ് ചെയ്യുന്നത് അല്ലെ. അവർക്ക് ചിലപ്പോൾ സാമ്പത്തികം ഉണ്ടാവണമെന്നില്ല. അപ്പൊ അവരെന്ത് ചെയ്യും, ബുക്ക് അമ്പലത്തിൽ നിന്ന് കൊടുക്കും, ആ ബാക്കിൽ നിന്ന് അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. ഈവൻ പലപ്പോഴും ട്രെയിനില്ല, മറ്റുള്ള എയർപോർട്ട്, പല സ്ഥലങ്ങളിൽ കാണാൻ പറ്റും നമുക്ക് ഇസ്കോണിലെ ഡിവോട്ടീസ് അത് ചെയ്യുന്നത്. അതെന്താണ്, ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുകയാണ്. അല്ലാണ്ട് അതിന് പ്രോഫിറ്റ് കിട്ടാ അത് ചെയ്യാന്നല്ല. ഭഗവാന്റെ നാമം ഒരു വ്യക്തിക്ക് ഞാൻ കൊടുക്കണം, ഭഗവാനെ കൊടുക്കണ പോലെയാണ്. അപ്പൊ അത്രയും വലിയൊരു പുണ്യകർമ്മമാണ്. നമുക്ക് അതിന് രണ്ട് രീതിയിൽ കാണാം. പുണ്യാണെങ്കിൽ പുണ്യമാണ്, അതുപോലെ തന്നെ ഭഗവാനായിട്ട് കണക്റ്റും ചെയ്യണം. പിന്നെ ഇനി അതും ചെയ്യാൻ പറ്റില്ലെങ്കിൽ പറയണാണ്, നീ ഒരു കാര്യം ചെയ്യാ, നീ ചെയ്യണ കർമ്മങ്ങള് നീ അതിന് ബലാസക്തി, അതിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും കിട്ടും അങ്ങനെയെങ്കിലും ചിന്തിക്കാതിരിക്കുക. അപ്പൊ അതിൽ വരുന്നതാണ് നമ്മളിപ്പോ പറഞ്ഞ പോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനം. ജനറൽ ആയിട്ട് പറയുമ്പോൾ സാമൂഹിക സേവനം, സമുദായ സേവനം, രാജ്യസേവനം, അതേപോലെ തന്നെ അങ്ങനത്തെ ഉള്ള എല്ലാ കാര്യങ്ങളും, ഈ ആശുപത്രികള്, ധർമ്മസ്ഥാപനങ്ങൾ, ഇതൊക്കെ ആ കാറ്റഗറിയിൽ വരും. അങ്ങനെയെങ്കിലും ചെയ്യാം. അപ്പൊ എന്താണ്, അതിലൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിന് നമ്മൾ എപ്പോഴും പറയാം മാനവ സേവ മാധവ സേവ. മാനവനെ സേവിക്കണം മാധവ സേവയാണ്. അത് തെറ്റാണ്. മാനവനെ സേവിക്കുന്നത് മാധവ സേവല്ല, മാധവനെ സേവിക്കുന്നത് തന്നെയാണ് മാധവ സേവ. പക്ഷെ മാനവനെ സേവിച്ച് അതൊന്ന് ഏറ്റവും താഴ്ന്ന, ഇപ്പൊ മനസ്സിലായില്ലേ, ഏറ്റവും താഴ്ന്ന ലെവലിലുള്ളതാണ്. അപ്പൊ അതൊന്നും ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞവരോട് പറയും ഇത് ചെയ്യും. അപ്പൊ എന്നാൽ ഇത് ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് എന്നാൽ മാധവനിലേക്ക് നമ്മൾ പതുക്കെ കണക്ട് ചെയ്യുന്നുണ്ട്. അതാണ് ഭഗവാൻ ഇതിൽ കൂടെ പറഞ്ഞത്. അപ്പൊ രണ്ടും തുല്യമല്ല, പക്ഷെ രണ്ടും ഇന്റർ കണക്റ്റഡ് ഉണ്ട്. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. ഇപ്പൊ പറഞ്ഞില്ലേ മാനവസേവ മാധവസേവ അല്ലാന്ന്, പക്ഷെ നമ്മൾ എല്ലായിടത്തും കാണും മാനവസേവ മാധവസേവ. അതിനെ പറഞ്ഞ അത് ഈ ഒരു ശ്ലോകം കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കുക. നമ്മൾ ഇപ്പൊ എന്ത് പറഞ്ഞിട്ടുള്ളത്, നമ്മൾ ഈ ശ്ലോകത്തിന്റെ അന്തസത്ത എന്ന് പറയില്ല, അതിലെന്താ പറയുന്നത്, അത് ഞാനത് പറയാം. ആ ചോദ്യം വരാൻ വേണ്ടി കൂടിയാണ് ഞാനത് പറഞ്ഞത്. കാരണം ഇതിലെന്താ പറയുന്നത്, ഏറ്റവും താഴ്ന്ന ലെവല്. അത് തെറ്റുന്നല്ല അല്ലേ. ഇതേത് ലെവലാ പറഞ്ഞത്, കുറച്ചുകൂടെ താഴ്ന്ന ലെവലിൽ വരുമ്പോൾ ഇല്ല ഞാൻ അമ്പലത്തിൽ പോവില്ല, ചിലർ വരുന്നുണ്ട് ഞാൻ ക്ഷേത്രത്തിൽ പോവില്ല, ഞാൻ അങ്ങനെ ചെയ്യില്ല, അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ടല്ല, അവർ ഇതെങ്കിലും ചെയ്യാനാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ അവിടെ എത്തുമ്പോൾ എന്താണ്, അത് മാനവ സേവയാണ്. പക്ഷെ എന്താണ്, അത് പതുക്കെ മാധവനിലേക്ക് എത്തുള്ളൂ. അല്ലാണ്ട് അതല്ല മാധവ സേവ. മാധവ സേവ അതിന് ഫസ്റ്റ് കാറ്റഗറി ഭക്തനെ പറ്റി പറഞ്ഞു തന്നു. അതിന് മാധവ എല്ലാതും ഭഗവാന് വേണ്ടി ചെയ്യുന്ന വ്യക്തി. അല്ലാണ്ട് അമ്പലത്തിൽ നമ്മൾ എന്തെങ്കിലും ഇത് പറയില്ലേ, മാനവന് എന്തെങ്കിലും കൊടുത്തു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാൻ എത്തിയെന്നല്ല. ഭഗവാന്റെ സേവയല്ല അത്, ഡയറക്റ്റ്. അത് ഇൻഡയറക്റ്റ് സേവയാണ്. ഡയറക്റ്റ് സേവ ഭഗവാന് വേണ്ടി ചെയ്യുന്നത്. മനസ്സിലായി. അപ്പൊ അത് അങ്ങനെ പബ്ലിക്കായിട്ട് അങ്ങനെ ചെയ്യാൻ കാരണം എന്താണ്, അങ്ങനെയെങ്കിലും ആൾക്കാർ, കുറച്ചെങ്കിലും ആൾക്കാർ എന്താണ് ഭഗവാനായിട്ട് ഇൻഡയറക്റ്റ് എങ്കിലും കണക്ട് ആവും അല്ലെ. ഒന്നും ചെയ്യാത്തതിനെ ഭേദം അതെങ്കിലും ചെയ്യാന്നുള്ളത്. അതാണ് അങ്ങനെ ആ ഒരു ലൈൻ വരുന്നത്. അത് തെറ്റുന്നല്ല, പക്ഷെ എന്താണ്, അത് ശരിയല്ല. കറക്റ്റ് വരുമ്പോ മാധവ സേവ എന്ന് പറയുമ്പോ ഭഗവാനെ സേവിക്കാനുള്ള, അല്ലാണ്ട് മനുഷ്യനെ സേവിക്കാനുള്ളതല്ല. മനസ്സിലായി. വേറെ എന്തെങ്കിലും സംശയം? മനുഷ്യനെ സ്നേഹിക്കുക എന്നുള്ളത് മാധവ സേവയായിട്ട് എടുക്കില്ലേ പ്രഭുജി? അതിന് പറഞ്ഞ അതിപ്പോ നമ്മൾ പഠിച്ചെത്ര ഈ ശ്ലോകത്തിൽ പഠിച്ചത്, അത് ഇത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇത് ചെയ്യ, ഇത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇത് ചെയ്യ, ഇത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇത് ചെയ്യ, ഇത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇത് ചെയ്യാം. മനസ്സിലായില്ലേ? അപ്പൊ നമ്മളെ ഗ്രേഡ് താഴെ നിന്ന് മാത്രം. അപ്പൊ എന്താണ്, നമ്മൾ അതിൽ നിന്ന് ഉയരണം. പിന്നെ നമ്മൾ ഇങ്ങനെ ചെയ്ത് കുറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ, അപ്പൊ നമ്മൾ സിമ്പിൾ ആയിട്ട് പറയും, ജീവകാരുണ്യങ്ങൾ ചെയ്യുന്ന പ്രവർത്തിക്കുന്ന വ്യക്തി കുറെ കാലം കഴിയുമ്പോ പിന്നെ ഒരു ക്ഷേത്രത്തിൽ ഒരാൾ വന്ന് ചോദിച്ചാൽ അന്ന് അവനും കൊടുക്കാം എന്ന് ചിന്തിക്കും. മനസ്സിലായ? ആ അടുത്ത കാറ്റഗറിയിലേക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതാണ് ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ പ്രത്യേകത. അപ്പൊ പതുക്കെ അവന് ഉയർച്ച കിട്ടും. അൾട്ടിമേറ്റ് എന്താണ്, അതിന്റെ വേറൊരു പോയിന്റ് എടുക്കുമ്പോൾ ഭഗവാന്റെ അംശങ്ങളെ വിഷമിക്കുകയാണ് അല്ലെ, ഇൻഡയറക്റ്റ് പറഞ്ഞു. ആ വിഷമത്തിനെ നമ്മൾ സഹായിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ അതിൽ വരുമ്പോൾ ആ പോയിന്റ് ശരിയാണ്. പക്ഷെ എന്താണ്, അതല്ല ഡയറക്റ്റ് ഭഗവാൻ. ഡയറക്റ്റിന്റെ അംശങ്ങൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അവരെ സഹായിക്കാന്ന് പറഞ്ഞാൽ പാർഷ്യലി നമ്മൾ ചെയ്യണം, പക്ഷെ കംപ്ലീറ്റ് ശരിയല്ല.
കംപ്ലീറ്റ് ശരിയാവുന്നതാണ് നമ്മൾ ആദ്യത്തെ ശ്ലോകം. എല്ലായ്പ്പോഴും ഭഗവാനെ പറ്റി ചിന്തിക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം ചെയ്യുക, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക, ഭഗവാന് വേണ്ടി ജീവിക്കുക. അതാണ് ഭക്തൻ. അപ്പൊ അങ്ങനെ ഒരു ഭക്തനാകുമ്പോൾ ഇതെല്ലാം ചെയ്യുകയും ചെയ്യും. അങ്ങനത്തെ ഒരു ഭക്തൻ പറഞ്ഞ അഹിംസ. ഒരു സസ്യാഹാരിക്ക് ആവണമെന്നില്ല, പക്ഷെ ഒരു ഭക്തൻ സസ്യാഹാരി ആയിരിക്കും. മനസ്സിലായില്ലേ? അതായത് ഭക്തൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തിരിക്കും. അല്ലെങ്കിൽ ഞാൻ ഭക്തനാണ് ഞാനൊന്നും ചെയ്യില്ല, അങ്ങനെയല്ല. ഭക്തനാണെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്തിരിക്കും, പക്ഷെ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന ഭക്തനാവണമെന്നില്ല. ഹരേ കൃഷ്ണ. ക്ലിയർ ആയില്ലേ? ശരി ശരി. അപ്പൊ നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോ പറയാൻ? സംശയങ്ങൾ അറിയാം? ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ ഞാൻ ചോദ്യങ്ങൾ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ പിന്നെ ഏതമ്പലത്തിലും പോയിക്കൂടെ? ദേവീന്റെ അമ്പലമൊക്കെ അടുത്താണ് വിചാരിച്ചാല്. അതെ ദേവീരമ്പലത്തിൽ പോകണുണ്ട്. എന്താ കുഴപ്പം? അതാ ചോദിച്ചത്. ഇവിടെ അടുത്ത് അതേ ഉള്ളൂ.